നമസ്കാരം. അനാസ്ഥയുടെ ആഴങ്ങളിൽ മുങ്ങിമരിച്ച മനുഷ്യരോട് സഹതപിക്കുകയും വിധിയുടെ പേരിൽ സമാശ്വസിക്കുകയും ചെയ്യേണ്ട ഗതികേടുള്ളൊരു നാടാണ് നമ്മുടേത്. അത്രമേലാണ് പുറത്തുവരുന്ന നിയമലംഘനങ്ങളുടെ കഥ. ഇവിടെ ഒരു സംവിധാനമുണ്ടോ? കോടതി ചോദിച്ചതുപോലെ എന്താണ് ഇവരുടെയൊക്കെ പണി? മനുഷ്യരുടെ ജീവൻ വെച്ചുള്ള കളിക്ക് എന്താണ് ഇവരുടെ ധൈര്യം? സംസ്ഥാനത്ത് ആകെ എത്ര ബോട്ടുകൾ സർവീസ് നടത്തുന്നുണ്ട്? അതിൽ എത്ര എണ്ണത്തിന് ലൈസൻസ് ഉണ്ട്? ഇതൊന്നും പരിശോധിക്കാനല്ലെങ്കിൽ ശമ്പളവും അലവൻസുകളും വാങ്ങി പോക്കറ്റിൽ വെച്ച് എന്തിനാണ് ഉദ്യോഗം ഭരിക്കുന്നത്? മനുഷ്യരെ കുരുതി കൊടുക്കാനോ? കടുത്ത അനാസ്ഥയാണ്. ആരും ചോദിക്കാനും പറയാനുമില്ലെന്ന ധൈര്യവും ധാർഷ്ട്യവുമാണ് തനൂർ ദുരന്തത്തിന് വഴിവെച്ചത്. ആർക്കുമില്ലേ ജീവൻ ഉത്തരവാദിത്തം? നിയമപാലനം ആരുടെ ചുമതല? കെടുകാര്യസ്ഥതയുടെ ഇരകളോ ആ 22 പേർ? ഈ ചോദ്യങ്ങളാണ് നമ്മൾ ഈ വൈകുന്നേരം മുന്നോട്ട് വെക്കുന്നത്. സ്വാഗതം വിശ്വമായ ചർച്ചയിലേക്ക്. നമ്മളോടൊപ്പം അതിഥികൾ ശ്രീ എ മാരിഫ് എം പി സി പി എമ്മിൽ നിന്ന്, ശ്രീ വി ജെ മാത്യു മാരിടൈം ബോർഡിൻ്റെ പ്രഥമ ചെയർമാൻ, ശ്രീ പഴകുളം മധു കോൺഗ്രസിൽ നിന്ന്, ശ്രീ സി ആർ നീലകണ്ഠൻ പൊതുപ്രവർത്തകൻ. ആദ്യം ശ്രീ വി ജെ മാത്യു, ഒരു ദുരന്തം, അതിനെ അപകടം എന്ന് വിളിക്കേണ്ടത് അത് അപ്രതീക്ഷിതമായി സംഭവിക്കുന്നു. നമുക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത ചില സംഭവങ്ങൾ കൊണ്ട് അതുണ്ടാകുന്നു. അങ്ങനെയൊക്കെയാണ് എങ്കിലാണ് ഈ അപകട വാർത്തയെ തുടർന്ന് പുറത്തു വരുന്നത് കടുത്ത നിയമലംഘനങ്ങളുടെ, അനാസ്ഥയുടെ, കെടുകാര്യസ്ഥതയുടെയൊക്കെ വലിയ വലിയ കഥകളാണ്. കേരളം ഇങ്ങനൊരു അപകടം അർഹിക്കുന്നതാണോ, അതോ ഈ ദുരന്തങ്ങളൊന്നും ഉണ്ടാകാത്തത്, നമ്മൾ നമ്മുടെ നാടിനെ ദൈവത്തിൻ്റെ സ്വന്തം നാടെന്നാണല്ലോ വിളിക്കുന്നത്, ദൈവം തന്നെ കാക്കുന്നത് കൊണ്ടാണല്ലോ, ഇത്രയധികം നിയമലംഘനങ്ങൾ ഉള്ളത് കൊണ്ടാണ് അങ്ങനെ ചോദിക്കേണ്ടി വരുന്നത്? മറ്റാരും ഇതിൽ എന്തെങ്കിലും ശ്രദ്ധ ചെലുത്തുന്നതായി ഈ അവസരത്തിൽ കാണാൻ കഴിയുന്നില്ല സർ. ശ്രീ വിജയ മാത്യു, ഇത് നമ്മുടെ മോട്ടോർ വെഹിക്കിൾസ് ആക്ട്, നമ്മുടെ റോഡിൽ ഓടുന്ന വാഹനങ്ങളെ നിയന്ത്രിക്കുന്ന പോലെ നമ്മുടെ കായലിലും ഉൾനാടൻ ജലഗതാഗതം നടത്തുന്ന എല്ലാ ഹൗസ് ബോട്ടും ബോട്ടുകളും യാനങ്ങളും ശിക്കാരിയും എല്ലാം സംസ്ഥാന സർക്കാരിൻ്റെ 2010 ഒരു ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ, മുൻപ് ഇറിഗേഷൻ വകുപ്പിൻ്റെ കീഴിലുണ്ടായിരുന്ന ഈ KIV നടപ്പിലാക്കുന്നത്, മാരിടൈം ബോർഡ് വന്നു കഴിഞ്ഞാൽ അത് മാരിടൈം ബോർഡിനെ ഏൽപ്പിക്കണം. അതുവരെ തുറമുഖ വകുപ്പിൻ്റെ കീഴിലുള്ള തുറമുഖ ഡയറക്ടറേറ്റ് അത് നോക്കി നടത്തണമെന്നായിരുന്നു ഉത്തരവ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ 2017 കേരള മാരിടൈം ബോർഡ് ആക്ട് നിലവിൽ വന്നതിന് ശേഷം 2018 പ്രഥമ മാരിടൈം ബോർഡ് 2018 ജൂലൈ ഓഗസ്റ്റ് എന്ന് തോന്നുന്നു ചാർജ് എടുക്കുന്നത്. അതിനുശേഷം ഏത് സർക്കാരും ചെയ്യുന്ന പോലെ തന്നെ നമുക്കും ചെയ്യാൻ കഴിയുന്നത് ഇതിനാവശ്യമായിട്ടുള്ള ഒരു ദീർഘവീക്ഷണമുള്ള തീരുമാനങ്ങൾ എടുക്കുക എന്നുള്ളതാണ്. അതനുസരിച്ച് മാരിടൈം ബോർഡ് വിശദമായിട്ട് ഞാൻ പറയാൻ വരാം, ധാരാളം തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ഈ പാലിക്കേണ്ട നിയമവ്യവസ്ഥകൾ, നടപ്പിലാക്കേണ്ട കാര്യങ്ങൾ, അത് ഏത് വകുപ്പിൽ ചെയ്യുന്ന പോലെ നടപ്പിലാക്കേണ്ടത് ഉദ്യോഗസ്ഥരാണ്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സംഭവം കഴിഞ്ഞപ്പോൾ പറഞ്ഞത്, വരുന്ന ജുഡീഷ്യൽ അന്വേഷണത്തിൽ ചട്ടലംഘനങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം വിശദമായിട്ട് അന്വേഷിക്കും, അത് ലംഘിക്കപ്പെട്ടവർ നടപടി നേരിടേണ്ടി വരും. അത് ഞാൻ ഇന്ത്യയിലില്ല, നടന്ന് വരുന്ന വഴി റേഡിയോയിൽ കേട്ടതാണ് പ്രസ്താവന. ശ്രീ വിജയമാത്യു, ഇന്നിപ്പോൾ ആലപ്പുഴയിൽ കടുത്ത പരിശോധനകൾ നടത്തുന്നുണ്ട്, കർശനമായ ചെക്കിങ്ങുകൾ നടക്കുന്നുണ്ട്. 12 ബോട്ടുകൾ പരിശോധിക്കുമ്പോൾ അതിൽ 9 ബോട്ടുകൾക്ക് ലൈസൻസ് ഇല്ല എന്നുള്ളതാണ് ചിത്രം. അത് 4-ൽ 3 ബോട്ടുകൾ എന്ന തീയതിയിൽ പരിശോധിക്കുകയാണെങ്കിൽ അതൊരു ഞെട്ടിക്കുന്ന ചിത്രമാണ്. നമ്മുടെ നാട്ടിൽ ലൈസൻസ് ഇല്ലാതെ ഇത്രയധികം ബോട്ടുകൾ എങ്ങനെയാണ് സർവീസ് നടത്തുന്നത്? 2018 തന്നെ ചുമതലയേറ്റപ്പോ കഴിഞ്ഞ 2022 ജനുവരി ഫെബ്രുവരിയിൽ ഞങ്ങളുടെ ബോർഡിൻ്റെ കാലാവധി 5-ൽ നിന്ന് 3 ചുരുക്കി ഞങ്ങൾ ഒഴിയുമ്പോൾ 22 ബോർഡ് മീറ്റിങ്ങിലായിട്ട് ഞങ്ങൾ തീരുമാനങ്ങൾ എടുത്തു. അതിൽ 6 ബോർഡ് മീറ്റിംഗ് 2019 9, 10, 13, 16 ബോർഡ് മീറ്റിംഗ് സർവേർമാരെ അപ്പോയിന്റ് ചെയ്യേണ്ട കാര്യം, ചീഫ് സർവേർമാരെ അപ്പോയിന്റ് ചെയ്യേണ്ട കാര്യം, അതിൽ പാലിക്കേണ്ട 100% ട്രാൻസ്പെറൻസി, ഇതിനുവേണ്ടി CEO പ്രത്യേകം ഉത്തരവിറക്കി ഈ പാലിക്കണമെന്ന് അവസാനമായി ഒരു കൊട്ടിക്കലാശം പോലെ
21st ബോർഡ് മീറ്റിംഗിലും തീരുമാനിച്ചിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. അത് നടപ്പിലാക്കേണ്ടത് മുഖ്യമന്ത്രിയോ വകുപ്പ് മന്ത്രിയോ അല്ല, ബോർഡിലെ ഉദ്യോഗസ്ഥർ ബോർഡിൽ നിന്ന് താഴോട്ടാ തരുന്നത്. ഈ ആവശ്യത്തിനുള്ള സർവേയർമാരും ഉദ്യോഗസ്ഥരും ശരിക്കും മാരിടൈം ബോർഡിനുണ്ടോ? ഇപ്പോൾ ഈ സർവേയർമാരെ നിയോഗിക്കണം എന്ന് ശുപാർശ ചെയ്തു എന്നറിയുന്നു അങ്ങ് പറഞ്ഞു. ഇപ്പോൾ ഇത്രയധികം ബോട്ടുകൾ ഉൾനാടൻ ജലഗതാഗത സംവിധാനത്തിൽ സർവീസ് നടത്തുന്നുണ്ട്, ഇതൊക്കെ പരിശോധിക്കാനും അതിനൊക്കെ ഫിറ്റ്നസ് നൽകാനും ഇതിലൊക്കെ നിയമലംഘനങ്ങളുണ്ടോ എന്ന് പരിശോധിക്കാനുമുള്ള തോതിൽ ഉദ്യോഗസ്ഥർ നമുക്കുണ്ടോ? ഉദ്യോഗസ്ഥരെ ഒരു കാലത്തും ദിവസം മാരിടൈം ബോർഡിന്റെ തുറമുഖ നടത്തിപ്പിന് ജീവനക്കാർ അധികമാണല്ലോ, അതിൽ യാതൊരു സംശയമില്ല. അതിന്റെ മൂന്നിരട്ടി ആളുകളുണ്ടാകും. പക്ഷെ ഈ KIV ഉൾനാടൻ ജലഗതാഗതത്തിന്റെ നോക്കാൻ കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ നിൽക്കുന്ന നേവൽ ആർക്കിടെക്ട് ജീവനക്കാർ മാത്രമേ ഉള്ളൂ. അതില് മുൻപൊക്കെ ഒരു ഫോർട്ട് ഓഫീസർക്ക് ചീഫ് എക്സാമിനറുടെയും ചീഫ് സർവേയറുടെയും ചാർജ് കൊടുക്കും. അവരൊന്നും ബേസിക്കലി ഇതൊരു ടെക്നിക്കൽ എക്സ്പേർട്സ് അല്ല. കടലും കപ്പലും കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഈ നേവൽ ആർക്കിടെക്ചർ ടോട്ടലി ഡിഫറെന്റ് ടെക്നിക്കൽ എക്സ്പെർട്ടീസ് അറിയുന്ന ആളുകൾ വേണം. ഇപ്പോ എത്ര പേരുണ്ടെന്ന് എനിക്കറിയില്ല, ഒരു ഒരു ചീഫ് സർവേറുണ്ടെന്ന് തോന്നുന്നു. ഞങ്ങള് ഈ പറഞ്ഞ 2019 മുതലുള്ള തീരുമാനം എടുത്തിട്ടും അത് മാരിടൈം ബോർഡിന്റെ CEO തുറമുഖ വകുപ്പിലേക്ക് എഴുതി ധനകാര്യ വകുപ്പിന് അനുമതിയോട് കിട്ടിയാൽ മാത്രമേ നിയമിക്കാൻ കഴിയുള്ളൂ എന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഈ മാരിടൈം ബോർഡ് വിഭാവനം ചെയ്തത് തന്നെ ഓട്ടോണമസ് ബോഡിയായി സുതാര്യമായിട്ട് പ്രവർത്തിക്കാനാണ്. അതാണ് ഈ കഴിഞ്ഞ നിയമ ഭേദഗതികളോട് ഇല്ലാതായത്. ഇപ്പോ ഞാൻ പറയുന്നു, ഇപ്പോഴത്തെ രണ്ടാം മാരിടൈം ബോർഡിന്റെ ചെയർമാനും പ്രവർത്തിക്കാൻ കഴിയാത്തത് ഈ അധികാരങ്ങളെ എടുത്തു കളഞ്ഞുകൊണ്ടാണ്. വിജയമത്തി, ഞാൻ ഒറ്റ കാര്യം കൂടി അങ്ങോട്ട് ചോദിച്ചിട്ട് മറ്റതികളിലേക്ക് പോയതിനു ശേഷം തിരികെ വരാം. ഈ ഒരു അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ ഉയർന്നു വന്ന ചില ചോദ്യങ്ങളുണ്ടല്ലോ, നമ്മളിപ്പോൾ ഇതുവരെ ചോദിച്ചത് മൊത്തത്തിലുള്ള കാര്യമാണ്. ഈ അപകടത്തിന്റെ പശ്ചാത്തലം ശ്രീ വിജയമത്തി ഒക്കെ കേൾക്കാമോ? കേൾക്കാം. ഓക്കെ, ശ്രീ വിജയമത്തി, അതായത് ഇതിന് ഡിസൈനൊക്കെ പരിശോധിച്ച് അനുമതി നൽകി ഒക്കെയാണ് സാധാരണഗതിയിൽ ഈ പറയുന്ന ഉല്ലാസനൗകകൾ രജിസ്ട്രേഷൻ വരെ പോകുന്നത്. ഇതിപ്പോൾ നമുക്കറിയാവുന്നതുപോലെ ഒരു പാട്ടവള്ളം എന്ന് ആ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മത്സ്യത്തൊഴിലാളികളടക്കം വിശേഷിപ്പിക്കുന്ന രീതിയിലൊരു ഫൈബർ ബോട്ട് 15 പേർക്ക് ഈ സർവേയർ നൽകിയത് 22 പേരുടെ അനുമതിയാണ്. 15 പേരെന്ന് മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. അവർക്കൊക്കെ സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു വള്ളം, അതിനെ രൂപമാറ്റം വരുത്തി രജിസ്റ്റർ ചെയ്യാനുള്ള നിയമമുണ്ടോ സർ? ഇതിനകത്ത് ഒന്നാമത് നമ്മുടെ തുറമുഖ വകുപ്പിലെ കീഴിലുള്ള ഉദ്യോഗസ്ഥർക്കും ഇപ്പോ മാരിടൈം ബോർഡ് ഉദ്യോഗസ്ഥർക്കും മനസ്സിലാകാത്തൊരു കാര്യം, കേന്ദ്ര സർക്കാരിന്റെ 2001 ഇൻലൻഡ് വെസൽ ആക്ട് അമെൻഡ് ചെയ്ത് 2021 പുതിയ ആക്ട് നിലവിൽ വന്നു. പണ്ടൊക്കെ അതാത് സംസ്ഥാനമാണ് റൂൾസ് ഉണ്ടാക്കുന്നത്. ഇപ്രാവശ്യം കേന്ദ്ര സർക്കാർ തന്നെ റൂൾസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ പറയുന്നത് സംസ്ഥാന സർക്കാരിന്റെ നിലവിലുള്ള റൂൾസ് കേന്ദ്ര സർക്കാരിന്റെ റൂൾസുമായി കോൺഫ്ലിക്ട് വന്നാൽ കേന്ദ്ര സർക്കാരിന്റെ റൂൾസ് പ്രിവെയിൽ ചെയ്യും. അത് പഠിച്ച് അതിനെക്കുറിച്ച് ചർച്ച ചെയ്ത് നമ്മുടെ റൂൾസ് അമെൻഡ് ചെയ്യണമെങ്കിൽ അമെൻഡ് ചെയ്യണം, അതൊന്നും നടന്നിട്ടില്ല. ഇത് ഈ നിലവിലുള്ളത് തന്നെ ഈ നേരത്തെ പറഞ്ഞ ബോർഡ് മീറ്റിംഗിൽ ആലപ്പുഴയിൽ നിന്നുള്ള ബോട്ട് ഉടമകളുടെയും അവിടുത്തെ ട്രേഡ് യൂണിയൻ സംഘടനകളുടെയും ഒരു മീറ്റിംഗിൽ അവർ പറഞ്ഞത് ഏകദേശം 2000 ബോട്ട് അവിടെ ഓടുന്നുണ്ട്. അതിൽ 700 ബോട്ടിന് മാത്രമേ ലൈസൻസ് ഉള്ളൂ എന്നാണ് അവർ പറഞ്ഞത്. അത് ബോർഡ് മീറ്റിംഗിന് മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അന്നാണ് തീരുമാനിച്ചത് ഈ വക ബോട്ടുകളെ പിടിക്കാൻ അടിയന്തരമായിട്ട് ഹോളോഗ്രാമോ ബാർകോഡോ വെച്ചിട്ടുള്ള നമ്പർ പ്ലേറ്റ് അത് എല്ലാ ബോട്ടിനും നിർബന്ധമായിട്ട് ഘടിപ്പിക്കണം. കാരണം ഒരേ നമ്പറിൽ 5, 8, 10 ബോട്ട് ഓടുന്നുണ്ട്. അത് ഞങ്ങള് മെമ്പർമാര് ഈ പറഞ്ഞ പോലെ CID പോലെ വെറുതെ പോയതാണ് കാണാൻ. ഒരേ നമ്പറിൽ പല ബോട്ടുകൾ ഓടുന്നുണ്ട്. അത് ബോട്ട് ഉടമസ്ഥരെ സമ്മതിക്കുന്ന കാര്യമാണ്. ഇതൊക്കെ പിടിക്കാനാണ് മാരിടൈം ബോർഡിന്റെ ഉദ്യോഗസ്ഥർ പോകേണ്ടത്. അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പിടിക്കാൻ അവർക്ക് ബോട്ടില്ല, സ്പീഡ് ബോട്ടില്ല, യാതൊരു യന്ത്ര സാമഗ്രികളും ഇല്ല. ഇതിനൊക്കെ സംസ്ഥാന തുറമുഖ വകുപ്പും ജനവകുപ്പൊക്കെ ഫണ്ട് കൊടുക്കണം.
ഒരു ആധുനിക ഇപ്പോ വാട്ടർ മെട്രോ വളരെ നല്ല രീതിയിൽ ഓടുന്നുണ്ട്. ലൈഫ് ജാക്കറ്റ് ഉണ്ട്, ലൈഫ് ബോട്ട് ഉണ്ട്, ഒരാളും അനാവശ്യമായിട്ട് അത് വൃത്തികേടാക്കുന്നില്ല. എന്നിട്ട് കൊച്ചിയിലെ മെട്രോ വരെ എന്തുകൊണ്ട് ഈ ഹൗസ് ബോട്ട്, ആലപ്പുഴയിൽ ഓടുന്ന ഹൗസ് ബോട്ട് നമുക്കൊക്കെ അറിയാവുന്ന അതാണ്, ഈ തനൂർന്ന് പോയിട്ടില്ല, എന്തുകൊണ്ട് ഈ വേസ്റ്റ് അതിനകത്ത് കളയുന്നു, ഇതെല്ലാം മാരിടൈം ബോർഡ് ഡിസ്കസ് ചെയ്ത് ഹെവി ഫൈൻ ഇൻസിസ്റ്റ് ചെയ്യാൻ വേണ്ടി, ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചതാണ്. ആദ്യത്തെ 2 ലക്ഷവും 5 ലക്ഷവും 10 ലക്ഷം വരെ. അന്നേരം ഒറ്റയെടുത്തൊരു കാര്യമില്ല, എങ്കിൽ മാത്രമേ ഇത് നടപ്പിലാക്കാൻ കഴിയുള്ളൂ. ഓക്കെ, ശ്രീ വിജയമാത്യു, ഞാൻ അങ്ങോട്ട് ചോദിച്ചെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ ബോട്ട് ഇത് അറ്റ്ലാന്റിക് ആയി പരിണമിക്കുന്നത്, ഒരു കുഞ്ഞുമരക്കാർ ഷഹീദ് എന്ന് പറയുന്ന ഒരു ഫൈബർ ബോട്ട് മീൻപിടുത്ത വള്ളം രൂപം മാറ്റിയാണ്. ഈ ഉല്ലാസ നൗകകളുടെ ആളുകളെ കയറ്റി സവാരി നടത്താൻ അനുമതിയുള്ള വള്ളങ്ങൾ ബോട്ടുകൾ രൂപം മാറ്റി, ഫൈബർ വള്ളങ്ങൾ രൂപം മാറ്റി ആ രീതിയിലാക്കിയെടുക്കാനുള്ള നിയമപരമായ അവകാശമുണ്ടോ? അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? കാരണം ഇതിൻ്റെ പ്രാഥമികമായ ഡിസൈനിൽ തന്നെ വ്യത്യാസമുണ്ട് എന്ന് ഈ മേഖലയിലുള്ളവർ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ചോദിച്ചത്. നിലവിലുള്ള റൂൾസ് പ്രകാരം ഇപ്പോൾ ഉള്ളത് ഫിഷിംഗ് ബോട്ടാണ്, അത് കൺവേർട്ട് ചെയ്യാൻ സാധ്യതയില്ല, പാടില്ല എന്നുള്ളതാണ്. ഞാൻ നേരത്തെ ഫയൽ കണ്ടിട്ടില്ല. അങ്ങനെയാണ് കൺവേർട്ട് ചെയ്തെങ്കിൽ അത് നിയമവിരുദ്ധമാണ്. ഞാൻ അതിനെക്കുറിച്ച് പറയാത്ത ഇതെല്ലാം മുഖ്യമന്ത്രി പറഞ്ഞ അന്വേഷണത്തിന്റെ പരിധി വരുന്നതാണ്. ഓക്കെ, ശരി, ഞാൻ അങ്ങനെയൊക്കെ തിരികെ വരാം. കുറച്ച് സമയം കൂടി ഞങ്ങളോടൊപ്പം തുടരണം. മുഹാജിദ എന്നൊരു നാട്ടുകാരൻ നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെതായ ഒരു പരാതി ഇന്ന് വാർത്തകളിൽ നിറഞ്ഞത്, ഈ തൂവൽ തീരത്ത് കഴിഞ്ഞ ദിവസം ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉദ്ഘാടനം ചെയ്തിരുന്നു. അതിൻ്റെ ഉദ്ഘാടനത്തിന് മന്ത്രിമാരെത്തുന്ന സമയത്ത് ഈ അറ്റ്ലാന്റിക് എന്ന് പറയുന്ന ബോട്ടുമായി ബന്ധപ്പെട്ട് അദ്ദേഹം വ്യക്തിപരമായി പരാതി ഉന്നയിച്ചിരുന്നു. അതിൽ ഒരു മന്ത്രി തന്നെ സഹകരിക്കുകയും മറ്റൊരാൾ അതിന് ഒരു ഒഴുക്കൻ മറുപടി നൽകി പോവുകയുമാണ് ചെയ്തത് എന്നാണ് അദ്ദേഹം പറയുന്നത്. മുഹാജിദ് നമ്മളോടൊപ്പം ഉണ്ട്. ശ്രീ മുഹാജിദ്, കേൾക്കാമോ? ഞാന് ഏകദേശം ടൂറിസം വകുപ്പ് മന്ത്രിയോട് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നു. സ്ഥലം MLA വി അബ്ദുറഹ്മാനോട് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ നമ്മളെ ജില്ലാ കലക്ടർ അദ്ദേഹത്തോടൊക്കെ നേരിട്ട് കണ്ടു പറയുകയുണ്ടായിരുന്നു, ഈ ബോട്ട് അനുകൃതമായിട്ടാണ് ഓടുന്നത്, ഇത് ഇങ്ങനെ ഈ ജാഡിൽ പ്രവർത്തിച്ച ബോട്ടാണ്, ഇതിന് യാതൊരു സ്റ്റെബിലിറ്റി സർട്ടിഫിക്കറ്റ് ഇല്ല, ഇത് കെ വൈ റൂൾ പ്രകാരം ഉള്ള യാർഡിന് നിർമ്മിച്ചതല്ല, ഇങ്ങനെയൊക്കെ പരാതികൾ നേരിട്ട് കണ്ടിട്ട് ഞാൻ പറയുകയുണ്ടായിരുന്നു. ഏത് സാഹചര്യത്തിലാണ് പരാതികൾ അവരോട് നേരിട്ട് പറയാൻ കഴിഞ്ഞത്? പറയാൻ കഴിഞ്ഞത് ഇത് അനുകൃതമായിട്ട് പണിയെടുക്കുന്ന സംഭവത്തിനുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നിർമ്മാണ സമയത്ത് തന്നെ ഞാൻ കണക്ട് ചെയ്തിട്ടുണ്ടോ എനിക്ക് ധൈര്യമായിട്ട് അറിയാം. കാരണം പറഞ്ഞാൽ ഈ ടൂറിസം വകുപ്പിന്റെ ആക്ട് പ്രകാരം ഇത് നിയമ നടപടി, ഇത് ഒരു ഓഫീസറും ഇതിന് പേപ്പറോ അനുമതിയോ കൊടുക്കാൻ പാടില്ലാത്തതാണ്. കാരണം ഒരു വിസർമ്മന്റെ ബോട്ട് എടുത്തിട്ട് ഇതേപോലെ ടൂറിസ്റ്റ് അലങ്കാര വസ്തുവായിട്ട് പ്രചരിപ്പിക്കുക ചെയ്ത്. ഈ പരാതി പറഞ്ഞപ്പോൾ മന്ത്രിമാരുടെ പ്രതികരണം എന്തായിരുന്നു മുഹാജിദ? മന്ത്രിമാരുടെ പ്രതികരണം, എന്റെ സ്ഥലം മന്ത്രിയായിരിക്കുന്ന വി അബ്ദുറഹ്മാന്റെ പ്രതികരണം ഇക്കാര്യത്തോടു കൂടിയാണ് എൻ്റെ കൂടെ പെരുമാറി. ഇതിന്റെ പേപ്പർ അദ്ദേഹം പറഞ്ഞാൽ പെരുമാറാൻ കാരണമുണ്ട്. അദ്ദേഹത്തിന്റെ അങ്ങനെ റൈറ്റ് സൈഡിൽ ഞാനും ലെഫ്റ്റ് സൈഡിൽ ഈ ബോട്ട് ഉടമയായുള്ള, അപ്പൊ അദ്ദേഹം പറയും ഇതിന്റെ പേപ്പർ താൻ ശരിയാണ്, താനൊന്ന് പരിശോധിച്ചിട്ട് ആദ്യം തൻ്റെ കൂടെ ആരാടെ പറഞ്ഞത് ഇതിന് പേപ്പർ ഇല്ല എന്നുള്ള ഇക്കാര്യത്തോടു കൂടിയാണ് അന്ന് മന്ത്രി സംസാരിച്ചത്. അതെന്റെ നാട്ടുകാരായിട്ട് കുറെ പേര് കേൾക്കുകയുണ്ടായിരുന്നു. ഹലോ, ടൂറിസം മന്ത്രിയുടെ പ്രതികരണം എന്തായിരുന്നു? ഹലോ, ടൂറിസം മന്ത്രിയുടെ പ്രതികരണം എന്തായിരുന്നു? ടൂറിസം മന്ത്രിയുടെ പ്രതികരണം മാന്യമായിട്ടുള്ള പ്രതികരണമായിരുന്നു. എന്റെ പരാതി ഞാൻ രേഖപ്പെടുത്താം, PA-നെ വിളിച്ചിട്ട് പറഞ്ഞു പരാതി അവൻ്റെ അടുത്ത് എഴുതി വാങ്ങിക്കുന്ന അങ്ങനെ PA പരാതി മന്ത്രിയുടെ കൂടെ ഉണ്ടായിരുന്ന മന്ത്രിക്കാരുടെ കൂടെ ഇരുന്ന PA അന്ന് പരാതി വാങ്ങിച്ചിട്ട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാകും, അറ്റ്ലാന്റിക് ബോട്ട് നിയമവിരുദ്ധമായിട്ടാണ് ഓടുന്നത് എന്നുള്ള പരാതി അയാൾ എഴുതുകയും ചെയ്തു, എന്റെ ഫോൺ നമ്പർ അദ്ദേഹം വാങ്ങിക്കുകയും ചെയ്തു. ഇത് കുപ്പത്തൊത്തിരിട്ടോ എന്നുള്ള ഒരു സംശയം എനിക്കുണ്ട്. കാരണം ഇതുവരെ ആയിട്ട് ഒരു നിയമ നടപടി ഇല്ല, ഇത് ഓടിച്ച ഡ്രൈവർ മദ്യപിച്ചിട്ടാണ് ഡെയിലി ഇത് ഓടിക്കാറുള്ളത്. പിന്നെ അതുപോലെ തന്നെ എന്താ ഇയാൾ ജീവനോടുണ്ടോ, ഈ ഓടിച്ച ആൾ ഇതിലെ 2 ജീവനക്കാരും ജീവനോടുണ്ടോ എന്ന് പ്രാദേശികമായിട്ട് അന്വേഷിക്കേണ്ടതുണ്ട്. കാരണം അങ്ങനെയാണ് ഇത്രയും സമയമായിട്ട് ഈ ഡ്രൈവർക്കെതിരെ ഒരു നിയമ നടപടി പോലും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അത് വലിയ രീതിയിൽ പരാതി കൊടുത്ത ഡേറ്റ് ഓർമ്മയുണ്ടോ? ഈ പറയുന്ന ഉദ്ഘാടന ദിവസമാണ് എന്നുള്ളത് മുഹാജിദ് പറഞ്ഞു, ദിവസം ഓർമ്മയുണ്ടോ?
ദിവസം ഉദ്ഘാടനം ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉദ്ഘാടനം എന്നാ അത് കേരള അതോറിറ്റി മൊത്തം ചർച്ച ചെയ്ത ഉദ്ഘാടനമാണല്ലോ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉദ്ഘാടനം. കേരള ടൂറിസ്റ്റ് ചർച്ച ചെയ്തതും ടൂറിസം വകുപ്പിന്റെ ഏതായാലും പ്രാഥമിക റിപ്പോർട്ട് ചെയ്യുന്ന ചാനലുകളൊക്കെ റിപ്പോർട്ട് ചെയ്ത ഉദ്ഘാടന ദിവസമായിരുന്നല്ലോ. ഞാൻ പ്രത്യേകിച്ച് ഡേറ്റ് ഓർമ്മ വെക്കുന്നില്ല. ശരി ശരി. എന്നാലും എത്ര എത്ര നാൾ മുമ്പായിരുന്നു? ഒരു അഞ്ചാറ് മാസം മുൻപാണോ? പെരുന്നാള് പെരുന്നാളിന്റെ രണ്ടാമത്തെ ദിവസമാണത് അന്ന് 23rd ആണെന്ന് തോന്നുന്നു. ആ ശരി ശരി. ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും ഈ പറയുന്ന ഒരു എഴുതി കൊടുത്ത പരാതി ഈ ഈ ബോട്ടുമായി ബന്ധപ്പെട്ട് ടൂറിസം വകുപ്പിന് നേരിട്ട് എഴുതി കൊടുത്ത ഒരു പരാതി ഉണ്ട് സർക്കാരിന് മുന്നിൽ അല്ലേ? ഉണ്ട്, അത് തീർച്ചയായിട്ടും ഉണ്ട്. കാരണം അന്ന് സാറ് എന്റെ മുന്നിൽ വെച്ച് സാറ് പറഞ്ഞു, സാറിനോട് ഞാൻ പറഞ്ഞു നിങ്ങളിൽ എനിക്കൊരു വിശ്വാസമുണ്ട്, ആ വിശ്വാസം നിങ്ങൾ തെറ്റിക്കരുത് എന്ന് പറഞ്ഞപ്പോ സാറാ പറഞ്ഞു ആ വിശ്വാസം ഞാൻ തെറ്റിക്കുന്നില്ല, ആ വിശ്വാസത്തിന് അത് സാറിന്റെ ആണെന്നറിയില്ല ഓഫീസിലെ സ്റ്റാഫ് ആണെന്നറിയില്ല എഴുതി വാങ്ങിക്കാൻ പറയുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തോടെ ഞാൻ വ്യക്തതയിൽ പറഞ്ഞ് അദ്ദേഹം അത് എഴുതിയെടുത്ത് എന്റെ ഫോൺ നമ്പർ വരെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനെ ചുമന്നൊരു നടപടി ഉണ്ടായിട്ടില്ല അതിനെ സംബന്ധിച്ച്. ശരി മുഹാജിദ്, വളരെയധികം നന്ദി ഞങ്ങളോട് സംസാരിച്ചതിന്. കുറച്ച് സമയം കൂടി നമ്മളോടൊപ്പം ശ്രീ വിജയ് മാത്യു ഉള്ള അദ്ദേഹത്തിനോട് ഒറ്റ കാര്യം കൂടി ചോദിച്ചതിന് ശേഷം നമുക്ക് മറ്റതികളിലേക്ക് വരാം. ശ്രീ വിജയ് മാത്യു, ഈ ബോട്ടുകളുടെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് അവ സർവീസ് നടത്തുന്നതിൻ്റെ നിയമങ്ങൾ കൃത്യമായി പാലിക്കുന്നുണ്ടോ എന്നതുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും പരിശോധിക്കേണ്ടത് പല വകുപ്പുകളാണ്. ഇപ്പോൾ KSEB കീഴിലുള്ള തടാകങ്ങളിൽ ഉള്ള ബോട്ട് സർവീസ് അവരാണ് ശ്രദ്ധിക്കുന്നത്. ടൂറിസം വകുപ്പിന് കീഴിൽ ചിലതുണ്ട്, ചിലത് വനം വകുപ്പിന് കീഴിലുണ്ട്. ഇതിനൊരു ഈ കൂട്ടുത്തരവാദിത്വം എന്ന് പറയുന്നത് നല്ലതാണ് ചില കാര്യങ്ങളിൽ. ചിലതിന് പക്ഷേ ഒരു ഒരു കൃത്യമായ അതാരാണ് പരിശോധിക്കേണ്ടത് ആരാണ് നടപ്പിലാക്കേണ്ടത് എന്ന കാര്യത്തിൽ ഉത്തരവാദിത്തം ഇന്നയാൾക്കാണ് എന്ന് പറയേണ്ടി വരുന്ന അല്ലെങ്കിൽ പറയുന്നത് പ്രധാനമായ ചില കാര്യങ്ങളുണ്ടല്ലോ. ഇതിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ബ്ലെയിം ഗെയിം മാത്രമേ നടക്കുന്നുള്ളൂ. അങ്ങനെയൊരു കാര്യം മാരിടൈം ബോർഡിലേക്ക് മാത്രമായി കേന്ദ്രീകരിച്ച് നടപ്പിലാക്കേണ്ടതിന്റെ ആവശ്യകത എത്രത്തോളമുണ്ട്? കേരളത്തില് നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഉൾനാടൻ ജലഗതാഗതം നടത്തുന്ന എല്ലാ ബോട്ടുകളും അത് ഡാമിലാണെങ്കിലും ടൂറിസം വകുപ്പിലാണെങ്കിലും ഇറിഗേഷന്റെ കീഴിലാണെങ്കിലും ഇതിനെല്ലാം ലൈസൻസ് കൊടുക്കുന്ന അതോറിറ്റി ഇപ്പോൾ മാരിടൈം ബോർഡാണ്, സർക്കാർ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ. അതുകൊണ്ട് തന്നെ ലൈസൻസ് റിന്യൂ ചെയ്യുമ്പോഴും അല്ലാതെ തന്നെ കലാകാലങ്ങളിൽ അത് ഇൻസ്പെക്ട് ചെയ്ത് റിപ്പോർട്ട് തരേണ്ടതും മാരിടൈം ബോർഡിന്റെ ജീവനക്കാരാണ്. അതുകൊണ്ടാണ് അവർ പറയുന്നത് സർവേസ് ആവശ്യമില്ല. സർവേസ് ആവശ്യമില്ലെങ്കിൽ അത് അടിയന്തരമായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. ഇപ്പോ ഇന്നിപ്പോ ആലപ്പുഴയിൽ ഇൻസ്പെക്ട് ചെയ്ത് ആരാ ഇൻസ്പെക്ഷൻ പോയത്? എത്ര പേര് പോകും? ഏത് ബോട്ടിൽ പോകും? കുമരകം വരെ കിടക്കുന്ന കായലില് 2500 ബോട്ടുണ്ട് ഇപ്പോ. ഈ തീരുമാനങ്ങളെല്ലാം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അറിയാം. കാരണം അത് മുഖ്യമന്ത്രിയെ കൊണ്ട് ലൈസൻസിംഗിന്റെ കീഴിൽ കൊണ്ടുവന്ന് വിതരണം ചെയ്യണം ഉദ്ഘാടനം വരെ 2021 December തീരുമാനിച്ചതാണ്. ഇപ്പോഴത്തെ സിഇഒ ആയിരിക്കുമ്പോൾ ഒരു ഇതെല്ലാം തീരുമാനമെടുത്ത് 2 ആഴ്ചക്കുള്ളിൽ ഇതിന്റെ റിപ്പോർട്ട് തരണമെന്ന് പറഞ്ഞ് ഇന്ന് വരെ നടപ്പിലാക്കിയിട്ടില്ല. ഞാൻ പുതിയ ബോർഡിനെ കുറ്റം പറയുന്നതല്ല, ഒന്നാം മാരിടൈം ബോർഡ് ഇതേ സർക്കാരിന് വേണ്ടി തന്നെ എടുത്ത തീരുമാനങ്ങൾ അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് വേണ്ടി എടുത്ത തീരുമാനങ്ങൾ എന്തുകൊണ്ട് ഇതുവരെ നടപ്പിലാക്കുന്നില്ല? അതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പറ തിരുത്താം. ഇന്ത്യയിലും ലോകരാഷ്ട്രങ്ങളിൽ എല്ലായിടത്തും ഈ ജലഗതാഗതത്തിന് ഉപയോഗിക്കുന്നതിന്റെ എല്ലാ സേഫ്റ്റി മെഷേഴ്സും എടുത്തുകൊണ്ടാണ് ഒന്നാം മാരിടൈം ബോർഡ് തീരുമാനമെടുത്തിട്ടുള്ളത്. പക്ഷെ ഒന്നും നടപ്പിലായില്ല എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഈ പറയുന്ന കാലാകാലങ്ങളിൽ അപകടത്തിന് ശേഷമുണ്ടായ ജുഡീഷ്യൽ കമ്മീഷനുകളുടെ ശുപാർശകൾ ഒന്നും തന്നെ നടപ്പിലായിട്ടില്ല എന്നടക്കമുള്ള കടുത്ത വിമർശനങ്ങൾ ഉയരുന്നുമുണ്ട് ഈ അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ. വളരെയധികം നന്ദി ശ്രീ വിജയ് മാത്യു ഞങ്ങളോടൊപ്പം സംസാരിച്ചതിന്. ശ്രീ പഴകുളം മധു, ഈ അപകടമുണ്ടായിട്ട് 2 ദിവസം പിന്നിടുകയാണ്. ദുരന്തമുണ്ടാകുന്ന സമയത്ത് അതിനെപ്പറ്റി മാത്രമാണ് ചർച്ച ചെയ്യേണ്ടത്. അതിന് പിന്നാലെയാണ്, അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഇതിൻ്റെ പിന്നാമ്പുറ കഥകൾ ചർച്ച ചെയ്യേണ്ടത് എന്നുള്ളതാണ് പൊതുവെ സമീപനം പല വിഷയങ്ങളിൽ സർക്കാരിനും ബന്ധപ്പെട്ട വകുപ്പുകൾക്കുമൊക്കെ. പക്ഷേ ഈ രക്ഷാപ്രവർത്തനങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. നമുക്ക് മരിച്ച മനുഷ്യരോട് ചെയ്യാൻ കഴിയുന്ന നീതി എന്ന് പറയുന്നത് അങ്ങനെ ഒരു സാഹചര്യം എന്തുകൊണ്ടുണ്ടായി എന്നത് നിയമപരമായി പരിശോധിക്കുക എന്നുള്ളതാണ്. ജുഡീഷ്യൽ അന്വേഷണത്തിന് സർക്കാർ ഉത്തരവിട്ടിട്ടുണ്ട്. അതുകൊണ്ട് എന്ത് ലാഭമുണ്ടാകും അല്ലെങ്കിൽ അതുകൊണ്ട് എന്ത് കാര്യമുണ്ടാകും സമൂഹത്തിന് എന്ന് ചോദിച്ചാൽ അറിയില്ല. കാരണം ഒരു ജുഡീഷ്യൽ കമ്മീഷൻ ശുപാർശകളും നടപ്പിലാക്കിയ ചരിത്രമില്ല. ഇതിപ്പോൾ താനൂരിൽ ഈ അപകടമുണ്ടായി എന്നേയുള്ളൂ. എവിടെ വേണമെങ്കിലും ഏതു സമയത്തും അപകടം
ദുരന്തമായി തന്നെ കലാശിക്കാമെന്ന സാഹചര്യമാണ് നിയമലംഘനങ്ങളുടെ വ്യാപ്തി വെളിവാക്കുന്നത്. നേരത്തെ പറഞ്ഞല്ലോ, ആലപ്പുഴയിൽ 12 ബോട്ടുകൾ പരിശോധിക്കുമ്പോൾ 9 എണ്ണത്തിന് ലൈസൻസ് ഇല്ല. ഈ സിസ്റ്റം ഇങ്ങനെ നോക്കുകുത്തിയായി തുടരുന്നത് ആരോടാണ് ചോദിക്കേണ്ടത്, ആരാണ് ഉത്തരവാദി? തീർച്ചയായിട്ടും കേരളത്തെ ഞെട്ടിച്ച ഒരു വലിയ ദുരന്തം കൂടി ഉണ്ടായിരിക്കുകയാണ്. ആ ദുരന്തം ഇന്നിപ്പോൾ ഞാൻ വയനാട്ടിൽ KPCCയുടെ ദ്വിദിന നേതൃയോഗത്തിൽ പങ്കെടുത്തിട്ടിരിക്കുമ്പോഴാണ് ഈ ചർച്ച. ഞങ്ങൾ ഇന്നിവിടെ ഈ യോഗം ആരംഭിച്ചത് തന്നെ 22 നിരപരാധികളുടെ മരണത്തിൽ ദുഃഖം രേഖപ്പെടുത്തിക്കൊണ്ടാണ്. എത്ര നാളിങ്ങനെ കേരളത്തിന് മുൻപോട്ട് പോകാൻ കഴിയും? ആരാണ് ഇതിനുള്ള ഉത്തരവാദികൾ? ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ കുറച്ച് സമയത്തേക്ക് അതിനെക്കുറിച്ചെല്ലാം വളരെ വാചാലമായി ചർച്ച നടക്കും, പിന്നീട് എല്ലാവരും അത് മറക്കും. അവസാനം നഷ്ടമാകുന്നത് മരിച്ചവരും അവരുടെ കുടുംബങ്ങൾക്കും മാത്രം, ആരും ചോദിക്കാനില്ല. കേരളത്തിൽ എത്ര ദുരന്തങ്ങളുണ്ടായി? തട്ടേക്കാട് ദുരന്തമുണ്ടായി, കുമരകമുണ്ടായി, തേക്കടി ഉണ്ടായി, ആലപ്പുഴയിൽ വല്ലനയാറ്റിൽ ദുരന്തമുണ്ട്, അങ്ങനെ ഒരു ചെയിൻ ഓഫ് ദുരന്തങ്ങളുണ്ടായി. ഞാൻ, മധു, താങ്കളുടെയും ഈ ചർച്ച കേൾക്കുന്ന നിരവധി മലയാളികളുടെ ശ്രദ്ധയിലേക്ക് നമ്മുടെ മലയാളികളുടെ അഭിമാനമായ ശ്രീ മുരളി തുമ്മാരൂടിയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അദ്ദേഹം 1 April ഇട്ടാണ്. അത് ഞാൻ വളരെ പെട്ടെന്ന് വായിക്കാം. എന്നാണ് കേരളത്തിൽ വലിയ ഒരു ഹൗസ് ബോട്ട് അപകടം ഉണ്ടാകാൻ പോകുന്നത്? മുരളി തുമ്മാരൂടിയെ പോലെയുള്ള അന്താരാഷ്ട്ര വിദഗ്ധന്മാർ, കേരളത്തിലുള്ളവർ ഇത് ജനസമൂഹത്തിന് മുമ്പാകെ പറഞ്ഞിട്ടും കേരളത്തിലെ മാരിടൈം ബോർഡും കേരളത്തിലെ ഇല്ലാൻ്റെ വെസൽ റൂൾസും എല്ലാം അട്ടിമറിക്കപ്പെടുകയും മാരിടൈം ബോർഡ് മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള ആ ബോർഡ്, ഞാൻ രാഷ്ട്രീയമായി ഇതിനെ എടുക്കാൻ ഞങ്ങൾക്ക് വലിയ ആഗ്രഹമില്ല, പക്ഷേ കേരളത്തിൽ ഇനി ഇത് ആവർത്തിക്കപ്പെടാതിരിക്കണമെങ്കിൽ യഥാർത്ഥ കുറ്റവാളികൾ പിടിക്കപ്പെടണം, ശിക്ഷിക്കപ്പെടണം. ഇന്നിവിടെ മുജാഹിദ് എന്ന് പറയുന്ന ഒരു നാട്ടുകാരൻ, സാധുവായ ഒരു മനുഷ്യൻ പറഞ്ഞില്ലേ അദ്ദേഹത്തിൻ്റെ പൊതു താല്പര്യം? അദ്ദേഹത്തിൻ്റെ നാട്ടുകാരായ മനുഷ്യർ ഇങ്ങനെ അപകടത്തിൽപ്പെട്ട് ജീവൻ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി അവിടെ എത്തിയ 2 മന്ത്രിമാരോട് പറഞ്ഞു. ഒരു മന്ത്രി തട്ടിക്കയറി, മറ്റൊരു മന്ത്രി പരാതി വാങ്ങിച്ച് ചവറ്റുകുട്ടയിലേക്ക് എറിഞ്ഞു. ഇവിടെ മത്സ്യബന്ധനത്തിന് ഉപയോഗിക്കുന്ന ഒരു ബോട്ട് അനധികൃതമായി രൂപഘടന മാറ്റി ഒരു ബോട്ടായി, ഒരുപാട് ടൂറിസ്റ്റ് ബോട്ടായി ഉപയോഗപ്പെടുത്തി 20 പേരെ കയറ്റാവുന്ന ഇരട്ടി ആൾക്കാരെ കയറ്റി, ലൈസൻസ് ഇല്ല, രജിസ്ട്രേഷൻ ഇല്ല, ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിന് ഒരു മന്ത്രിയുണ്ട് കേരളത്തിൽ, എന്തെല്ലാം ഹാലിളക്കമാണ്. PWD ഒരു ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഒരു ഗസ്റ്റ് ഹൗസിൽ വടകരയിൽ കുപ്പി പറക്കാൻ മന്ത്രി വരികയും കുപ്പി അവിടെ വന്നതിന് അവിടുത്തെ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്ത കേരളത്തിലെ ഒരു മന്ത്രി ഈ 22 മനുഷ്യജീവികളുടെ ദാരുണമായ അന്ത്യത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് രാജിവെച്ച് പുറത്തു പോകാനുള്ള മര്യാദ കാണിക്കണം. യുവാവായ കേരളത്തിലെ മന്ത്രി ഉത്തരവാദിത്വം നിർവഹിക്കാൻ കഴിയാതെ കേരളത്തിലെമ്പാടും മുരളി തുമ്മാരുകുടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് കാണിക്കുന്നത് നടക്കുന്നത് ടൂറിസം ഡിപ്പാർട്ട്മെന്റ് കീഴിലല്ല, അദ്ദേഹം അല്ല അനുമതി നൽകേണ്ടത്. പക്ഷെ പരാതി അദ്ദേഹത്തിന് മുന്നിലുണ്ടായിരുന്നു. അവിടെ ഈ പറയുന്ന പോലീസുകാർ ധാരാളം, ആ പോലീസ് സ്റ്റേഷനിൽ ഒരു പക്ഷേ എസ്കോർട്ട് വന്ന പോലീസുകാരുണ്ടായിരുന്നു. ആരോടെങ്കിലും ഇത് അന്വേഷിച്ച് എനിക്ക് റിപ്പോർട്ട് നൽകണമെന്ന് പറഞ്ഞാൽ കിട്ടുന്നതുമായിരുന്നു, അതൊരു ഉപേക്ഷയാണ്. പക്ഷേ ഈ ഒരു മരണത്തിന് പേരിൽ അദ്ദേഹമാണോ രാജിവെക്കേണ്ടതെന്ന് അറിയില്ല. അദ്ദേഹം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ പിതാവായിട്ടുള്ള മുഖ്യമന്ത്രി രാജിവെക്കണം. എത്ര ദുരന്തങ്ങളുണ്ടായി നിങ്ങൾക്കറിയാമോ? മാരിടൈം ബോർഡിൻ്റെ ചെയർമാൻ മിസ്റ്റർ പിള്ള കേരളത്തിൽ ഡാമുകൾ അനധികൃതമായി തുറന്നുവിട്ട് കേരളത്തിൽ ലക്ഷക്കണക്കിന് ജനങ്ങളെ ദുരിതക്കയത്തിലേക്ക് തള്ളിവിട്ടയാളാണ് പിള്ള. അന്ന് അയാളായിരുന്നു KSEB ചെയർമാൻ. റിട്ടയർ ചെയ്തപ്പോൾ യാതൊരു യോഗ്യത നോക്കാതെ മാരിടൈം ബോർഡ് ചെയർമാനാക്കി. ഈ പിള്ള ഇരിക്കുമ്പോഴാണ് ഇവിടെ ഈ ദുരന്തമുണ്ടായത്. ആരാണ് ഉത്തരവാദി? നാളെ ഈ ദുരന്തം ആവർത്തിച്ചാൽ ആരുത്തരവാദി? ഏത് മന്ത്രി, ഏത് മുഖ്യമന്ത്രി, ഏത് ഉദ്യോഗസ്ഥൻ? എങ്ങനെ ഈ ബോട്ട് ടൂറിസം ബോട്ടാക്കി മാറി? ഇവിടെ മുനിസിപ്പാലിറ്റി ഇല്ലേ? ഇവിടെ ജില്ലാ കളക്ടറേറ്റ് ഇല്ലേ? ദുരന്ത നിവാരണ ഡിപ്പാർട്ട്മെൻറ്റുകളില്ലേ? ദുരന്തങ്ങൾ ആവർത്തിക്കുമ്പോൾ മാത്രമാണോ? ഞാൻ താങ്കൾ ഉൾപ്പെടെയുള്ള ചാനലുകളിൽ വന്നൊരു വാർത്ത അന്ന് രാത്രിയിൽ 3 മിനിറ്റ് കൊണ്ട് ഈ വെള്ളത്തിൽ മുങ്ങിയ 22 പേരും അല്ലെങ്കിൽ അതിൽ പകുതി ആൾക്കാരും മരിച്ചുപോയി. ഈ അപകടമുണ്ടായി 3 മിനിറ്റ് മാത്രം മതി വെള്ളത്തിൽ മുങ്ങിയാൽ മരിക്കാൻ. പക്ഷേ ചാനൽ എഴുതി കാണിച്ചത് 2 മന്ത്രിമാർ ദുരന്ത സ്ഥലത്തേക്ക് രക്ഷാപ്രവർത്തനത്തിലേക്ക് പോയി. രക്ഷാപ്രവർത്തനത്തിലേക്ക് ഈ 2 മന്ത്രിമാർ പോകുന്നു. എന്ത് രക്ഷാപ്രവർത്തനം? മരിച്ച ശേഷം അവരെ എങ്ങനെ രക്ഷപ്പെടുത്താനാണ് ഇവർ പോയത്? അപ്പം മാധ്യമങ്ങൾ പോലും ഇങ്ങനെ ഈ ജനങ്ങളുടെ ഈ ദാരുണമായ ഈ സംഭവ വികാസങ്ങളെ കാണുന്നത് ഇങ്ങനെയാണ്. കേരളത്തിൽ ഇത് ആവർത്തിക്കപ്പെടാതിരിക്കണം. ആരാണ് ഉത്തരവാദി? റിയാസ് അല്ലെങ്കിൽ പറയട്ടെ, മുഖ്യമന്ത്രി പറയട്ടെ, ആരാണ് ഉത്തരവാദി? ജുഡീഷ്യൽ അന്വേഷണം ജനങ്ങളെ വിഡ്ഢികളാക്കാൻ വേണ്ടിയാണ്. ജുഡീഷ്യൽ അന്വേഷണം കേരളത്തിന് വേണ്ട.
ഇതുവരെ ഈ സർക്കാരിന്റെ കാലത്ത് പ്രഖ്യാപിക്കപ്പെട്ട മുഴുവൻ ജുഡീഷ്യൽ എൻക്വയറികളും വെറും ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന അന്വേഷണങ്ങളാണ്. കോടതികളെ പോലും വിലയ്ക്ക് വാങ്ങാൻ മടിയില്ലാത്തൊരു സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. അതുകൊണ്ട് ഉത്തരവാദിത്വപ്പെട്ടവർ ആ മന്ത്രി അല്ലെങ്കിൽ മറ്റൊരു മന്ത്രി കേരളത്തിൽ ഉണ്ടാകുമല്ലോ, ആ മന്ത്രി രാജിവെക്കട്ടെ, അല്ലെങ്കിൽ മൊത്തം ഉത്തരവാദിത്വം ഏറ്റെടുത്ത മുഖ്യമന്ത്രി രാജിവെക്കട്ടെ. ജനങ്ങൾ എന്ത് ഭരിച്ചു? പൊതുപ്രവർത്തകന്മാർ എന്ത് ഭരിച്ചു? ഇവിടെ താങ്കളുടെ ഈ ചർച്ചയിൽ പങ്കെടുത്ത നാട്ടുകാരായ പറഞ്ഞില്ലേ, അയാൾ എന്ത് ഭരിച്ചു? സാധാരണ മനുഷ്യൻ നമ്മളോട് ടെലിഫോൺ ലൈനിൽ നമ്മളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്, ഇദ്ദേഹം വ്യക്തിപരമായി രണ്ട് മന്ത്രിമാർക്ക് മുന്നിൽ ഇത് അവതരിപ്പിച്ചു. ഒരാൾ തട്ടിക്കയറി, മറ്റൊരാൾ വളരെ മാന്യമായി പ്രതികരിച്ചു. അദ്ദേഹം ആ പരാതി എഴുതി വാങ്ങാൻ പി എ ഏൽപ്പിച്ചു, പക്ഷേ ചവറ്റുകുട്ടയിലിട്ടോ എന്ന് അറിയില്ല. നടപടി ഉണ്ടായില്ല എന്നാണ്. പെരുന്നാളിന് രണ്ട് ദിവസത്തിന് ശേഷമാണ്. ഞാൻ പറഞ്ഞതുപോലെ ഏതെങ്കിലും അവിടെ നിൽക്കുന്ന അവിടുത്തെ ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് എസ്കോർട്ട് വന്നിട്ടുണ്ടാവുമല്ലോ, സുരക്ഷയുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ടാവുമല്ലോ പോലീസുകാർ, ഏതെങ്കിലും ഒരു പോലീസുകാരോട് ഒന്ന് അന്വേഷിച്ച് എനിക്ക് റിപ്പോർട്ട് നൽകണമെന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ അതുമായി ബന്ധപ്പെട്ട നിയമലംഘനം പരിഹരിക്കപ്പെട്ടേനെ. അല്ലെങ്കിൽ തന്നെ ഇത് കേസുള്ളതാണ്, അവിടുത്തെ കൗൺസിലർ ഈ ബോട്ടിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത പരാതി ആവിയായി പോയത് എങ്ങനെയെന്ന് അറിയില്ല. റദ്ദ് ചെയ്യപ്പെട്ട സർവീസാണ് പുനരാരംഭിക്കുന്നത്. ഒരനുമതിയും ഇല്ലാതെ ഈ സർവേർമാർ റിപ്പോർട്ട് നൽകിയതാണ്. ഇതിൽ അപാകങ്ങൾ ആദ്യം തന്നെ ചൂണ്ടിക്കാണിച്ചതാണ്. രജിസ്ട്രേഷൻ നമ്പർ അപേക്ഷയ്ക്കൊപ്പം നൽകിയ രജിസ്ട്രേഷൻ നമ്പർ ഒറിജിനൽ രജിസ്ട്രേഷൻ നമ്പറാണെന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്, ഇന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് നീറ്റിലിറങ്ങിയത്. ഇങ്ങനെ പലതും ഇന്ന് നടത്തുന്ന പരിശോധന, ഇനി അത് ദുരന്തവുമായി ബന്ധപ്പെട്ടത്, അതിനെ തുടർന്ന് നടത്തുന്ന പരിശോധനകളിൽ സംസ്ഥാന വ്യാപകമായി ചൂണ്ടിക്കാണിക്കുന്നത് കടുത്ത നിയമലംഘനങ്ങളുടെ വലിയ ചിത്രമാണ്. അപ്പോൾ ഇത്രയധികം നിയമലംഘനങ്ങൾ ഒരു സംസ്ഥാനത്ത് നടക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ നിയമപാലന സംവിധാനം എന്തൊരു പരാജയമാണ് സർ. ഇത് നമ്മുടെ ഒരു ദുരന്തം നമുക്കുണ്ടായി താനൂരിൽ. ആ ദുരന്തത്തെ ആസ്പദമാക്കിയുള്ള ചർച്ച നടക്കുമ്പോൾ അത് ആവർത്തിക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ ഇനിയെങ്കിലും സ്വീകരിക്കാൻ വേണ്ടി അധികാരികളെ ഉണർത്തുകയും ഓർമ്മപ്പെടുത്തുകയും നിയമം കർശനമായി പാലിക്കുന്നതിനാവശ്യമായ ആക്ട് പാലിക്കുന്നതിനാവശ്യമായ നമ്മുടെ സംവിധാനങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നതിനുള്ള പോസിറ്റീവ് ഡിസ്കഷൻ നടത്തി കേരളത്തിൻ്റെ അനന്തമായ ടൂറിസം സാധ്യതകളെ പരമാവധി മാർക്കറ്റ് ചെയ്യാനും അത് സംരക്ഷിക്കാനും ഒക്കെയുള്ള ഒരു പോസിറ്റീവ് ആംഗിളിൽ നിന്നുള്ള ചർച്ചയ്ക്ക് പകരം പഴകുളം ജംഗ്ഷനിൽ നിന്നുകൊണ്ട് നടത്തേണ്ട ഒരു രാഷ്ട്രീയ പ്രസംഗമാണ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും അതുകൂടെ നടത്തിയത്. യു ഡി എഫ് കാലത്ത് നടന്ന ദുരന്തങ്ങളെയെല്ലാം സ്റ്റേറ്റ് സ്പോൺസേഡ് ദുരന്തങ്ങൾ എന്ന് വിളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ഉത്തരവിട്ടിട്ട് മാറിയിരുന്നാൽ മതിയോ? അക്കാലത്ത് നടന്ന ദുരന്തങ്ങളുടെയൊക്കെ ലിസ്റ്റ് എടുത്തു വെച്ചിട്ട് അന്ന് ആരൊക്കെ രാജിവെച്ചു, ഞങ്ങൾ ധൈര്യസമേതം പറയുന്നു ഇന്ന ഇന്ന മന്ത്രിമാരൊക്കെ രാജിവെച്ച് ഞങ്ങൾ മാതൃക കാണിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വേണ്ടേ ചർച്ച ചെയ്യാൻ? ഈ നമ്മൾ നാലാംകിട പിന്നെ പൊതു പബ്ലിക് മീറ്റിങ്ങിൽ സംസാരിക്കുന്ന ലാഘവ ബുദ്ധിയോടുകൂടി വന്ന് ചാനലിലിരുന്ന് ചർച്ച ചെയ്യുമ്പോൾ ആളുകൾ എന്ത് പറയും എന്നുള്ളതിനെ കുറിച്ചൊക്കെ ചിന്തിക്കില്ലേ? നമ്മളിപ്പോൾ ഒരു സംഭവം ഉണ്ടായി, ആ സംഭവം ഉണ്ടായതിനെ സംബന്ധിച്ച് വളരെ ഗൗരവമായ അന്വേഷണം നടത്തുകയും അന്വേഷിച്ച് കുറ്റവാളികളെ ശിക്ഷിക്കുകയും അപ്പം തന്നെ അതിലെ ബോട്ടുടമയെ അറസ്റ്റ് ചെയ്യുകയും അതിൽ വേണ്ടിയിട്ട് ബാക്കിയുള്ളവരുടെ പേരിൽ കേസെടുക്കുകയും നടപടി സ്വീകരിക്കുകയും ചെയ്തുകൊണ്ടാണ് ജുഡീഷ്യൽ അന്വേഷണത്തിലേക്ക് പോയിരിക്കുന്നത്. സ്വാഭാവികമായും ദുരന്തത്തിന് ഉത്തരവാദിയായിട്ടുള്ള ആളുകളെ കസ്റ്റഡിയിൽ എടുത്തുകൊണ്ടാണ് നടപടിയിലേക്ക് പോയത്. അല്ലാതെ ഇനി ജുഡീഷ്യൽ എൻക്വയറി വന്നിട്ട് ബോട്ടുടമയെ അറസ്റ്റ് ചെയ്യാൻ പോകുകയല്ല ചെയ്തത്. എടുത്ത നടപടിയുടെ ഭാഗമായി ബാക്കി തുടർച്ച ഇതുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെപ്സിനെ സംബന്ധിച്ചാണ്. ഇത് കേട്ടാത്തൊന്നും ഏതാണ്ട് UDF കാലത്തെ ജുഡീഷ്യൽ അന്വേഷണ നടപടികളെല്ലാം കൃത്യമായി നടപ്പാക്കിയതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഞങ്ങൾ പറയുന്നതെന്ന് പറയാൻ പറ്റുമോ? എത്ര ജുഡീഷ്യൽ അന്വേഷണം നടപ്പിലാക്കി ഞങ്ങൾ? ഞാൻ എണ്ണി പറയട്ടെ. ഇതൊന്നും നടപ്പാക്കിയിട്ടില്ലല്ലോ കേരളത്തിലെ UDF ഒരു കാലത്തും. ഇത് കേട്ടാത്തൊന്നും LDF മാത്രമാണ് UDF പിന്നെ ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ കാലത്തിൽ വിട്ടുവീഴ്ച ചെയ്യുന്നതെന്നുള്ള നിലയിൽ പറയരുത്. നമ്മൾ ഇപ്പോൾ ദുരന്തമുണ്ടായതിൻ്റെ കാരണം ഒന്നാമത്, ഇപ്പം ഞാൻ ആലപ്പുഴയിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഹൗസ് ബോട്ടുകളുള്ള സ്ഥലമാണ്. ഈ ഹൗസ് ബോട്ടുകളിലേക്ക് കയറാൻ വരുന്ന യാത്രക്കാർ നമ്മൾ എത്ര നിർബന്ധിച്ചാലും ലൈഫ് ജാക്കറ്റ് ഇടത്തില്ല. പല നമ്മൾ ഇടത്തിലേക്ക് കയറ്റത്തില്ല എന്നുള്ള കർശന നടപടി എടുക്കണം. പലപ്പോഴും ഇതൊക്കെ തമ്മിലൊരു കോമ്പറ്റീഷനുണ്ട് ഈ നമ്മുടെ ഹൗസ് ബോട്ടിൽ. ഓരോരുത്തരും മത്സരിച്ച് ആളെ ടൂറിസ്റ്റുകളെ സ്വാധീനിക്കാൻ നടക്കുന്ന ഒരു ശ്രമമുണ്ട്. ഇതൊക്കെ നമ്മുടെ കൺമുമ്പിൽ കാണുന്ന കാഴ്ചകളാണ്. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് വേണ്ട ഫെസിലിറ്റീസും മറ്റു കാര്യങ്ങളും അവർക്ക് വേണ്ട ഭക്ഷണവും കാര്യങ്ങളും ഒക്കെ കൊടുക്കുക, ഇങ്ങനൊരു വലിയ മത്സരം നടക്കുകയാണ്. നമ്മൾ ഈ ടൂറിസത്തിൻ്റെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഈ ആക്ട് വരുന്നതിന് മുമ്പ് സ്റ്റാർട്ട് ചെയ്ത അടക്കമുള്ള ഒരുപാട് ടൂറിസ്റ്റ് ഏജൻസീസ് ഈ ഫീൽഡിലുണ്ട്. അവരിൽ പലരും അന്ന് ആക്ട് പ്രകാരമുള്ള
റാങ്കിൻ്റെ ക്വാളിഫിക്കേഷൻ, അതുപോലെ മതിയായ പരിശീലനം, അതുപോലെ തന്നെ മറ്റ് ബയോ സംവിധാനത്തിലുള്ള ടോയ്ലറ്റ് ഫെസിലിറ്റീസ്, ഇതൊന്നും വെച്ചുകൊണ്ടല്ല തുടക്കത്തിൽ വന്നത്. അന്ന് നമ്മൾ ആക്ടിന് വന്നതിന് ശേഷമാണ് ഇത് ഇംപ്ലിമെൻ്റ് ചെയ്യാൻ ശക്തമായി തുടങ്ങിയതിന് ശേഷമാണ് കുറേയധികം മാറ്റങ്ങൾ വന്നത്. ഇപ്പോഴും നമ്പർ കൊടുക്കാതിരിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അപേക്ഷകരിൽ മഹാഭൂരിപക്ഷത്തിന് ഇപ്പോഴും നമ്പർ കിട്ടിയിട്ടില്ല. അനധികൃതമായി സർവീസ് നടത്തുന്നവരെ ഇടയ്ക്കിടയ്ക്ക് ഇവർ വന്ന് സ്കോഡ് വന്ന് പിടിക്കുന്നുമുണ്ട്. അപ്പോൾ ഇവർ വർഷങ്ങളായി ഓടിച്ചുകൊണ്ടിരുന്നതാണ്. അതുപോലെ തന്നെ സിമ്പതിയുടെ പേരും പറഞ്ഞ് നല്ല ധാരാളം ആളുകൾ, ജനപ്രതികൾ ഓരോരുത്തരെയും സമീപിക്കാറുണ്ട്. ശിക്കാരി വെള്ളങ്ങളുണ്ട്, അതിൽ ഇത്ര പേരെ കയറ്റാവളമെന്നുള്ളതുകൊണ്ട് അവർക്ക് ബയോ ടോയ്ലറ്റ് വേണ്ട, അവർക്ക് ശിക്കാരി വെള്ളങ്ങൾ പിന്നെ വർക്ക് എക്സ്പീരിയൻസിൽ വെച്ചുകൊണ്ടുള്ള ആൾ മതി. അതിനനുസരിച്ച് ലൈഫ് ജാക്കറ്റും അതുപോലെ ഇരിക്കാനുള്ള സംവിധാനങ്ങളും ഉണ്ടെങ്കിൽ വളരെ ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു പിന്നെ ഓടിക്കാൻ വെള്ളം ഓടിക്കാൻ അറിയാവുന്ന പിന്നെ ഒരാളും ഉണ്ടെങ്കിൽ അത് സർവീസ് നടത്താൻ പറ്റും. അങ്ങനെ ധാരാളം സർവീസുകൾ ഇപ്പോൾ ബോട്ടിൻ്റെ എണ്ണം തന്നെ 2300 ശിക്കാരി വള്ളങ്ങളും മറ്റന പിന്നെ ചെറിയ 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 മെക്കാനിസമുള്ള സംവിധാനങ്ങൾ ധാരാളമുണ്ട്. ഇതിനെയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തുടക്കത്തിൽ ഇടപെടേണ്ട എന്നുള്ള ഒരു ബോധ്യത്തിന്റെ പേരിലാണ് അങ്ങ് തുടക്കം മുതൽ പറഞ്ഞ ചില കാര്യങ്ങളിലുള്ള വിയോജിപ്പ് ഞാൻ ആദ്യം തന്നെ രേഖപ്പെടുത്താതിരുന്നത്. ഒന്ന്, ഇപ്പോൾ ഒരു ദുരന്തം നടക്കുന്ന സമയത്ത് നമ്മൾ അതുമായി ബന്ധപ്പെട്ട് ഒരു പോസിറ്റീവ് ചർച്ചയാണ് നടത്തേണ്ടത് എന്ന് അങ്ങ് പറഞ്ഞു. ഇന്നലെ ആ ചർച്ച തുടങ്ങിയത്, ഇന്നലെ ആ ദുരന്തം നടന്ന 24 മണിക്കൂർ കഴിഞ്ഞു രക്ഷാപ്രവർത്തനത്തിന് എന്തെങ്കിലും തരത്തിൽ ഞാൻ ഇതൊന്ന് പൂർത്തിയാക്കട്ടെ. സേം ആരിഫ്, 24 മണിക്കൂർ കഴിഞ്ഞ് മാക്സിമം 3-4 മിനിറ്റ് പിടിച്ചു വെക്കാവുന്ന ശാസ്ത്രത്തിന്റെ പേരിൽ നടക്കുന്ന രക്ഷാപ്രവർത്തനം എത്രത്തോളം കാര്യക്ഷമമാണെന്ന് എനിക്കറിയില്ല. എന്നിരുന്നാൽ പോലും 24 മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ ആ ചർച്ച തുടങ്ങുമ്പോൾ ആ മരിച്ചുപോയ 22 പേർക്കും ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ആ ചർച്ച തുടങ്ങുന്നത്. അതൊരു പോസിറ്റീവ് കാര്യമാണ്. അതിനപ്പുറത്ത് സാർ, നിയമപാലനവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പോസിറ്റീവ് പറയാനുണ്ടെന്ന് പുറത്തു വരുന്ന മുന്നിൽ വരുന്ന ഒരു വാർത്തകളിൽ നിന്നും എനിക്ക് വ്യക്തിപരമായി ബോധ്യപ്പെടുന്നില്ല. കാരണം ഒന്നും പോസിറ്റീവ് അല്ല അതിൽ എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. പിന്നെ അറസ്റ്റ് ചെയ്തത് നിയമപരിപാലനവുമായി ബന്ധപ്പെട്ടാണെന്നാണ് എന്റെ വിശ്വാസം. മനസ്സിലായില്ല, ഒന്നുകൂടി പറയുന്നു. എന്റെ വിശ്വാസം നിയമപാലനത്തിന്റെ ഭാഗമായിട്ടാണ് ബോട്ട് ഉടമയെ അറസ്റ്റ് ചെയ്തതെന്നാണ് എന്റെ വിശ്വാസം. ആ വിശ്വാസത്തിൽ ആ ക്രൈം നിയമ സംവിധാനത്തിന് ബോധ്യപ്പെട്ട് കഴിഞ്ഞ് സംഭവിക്കുന്നത് നിയമം നോക്കിക്കോളും. അതുവരെ ഈ സിസ്റ്റം നോക്കുകുത്തിയായിരുന്നതിനെ പറ്റി ആരോട് ചോദിക്കും സാർ? അതോ അതോ അതിനെപ്പറ്റി ചർച്ച ചെയ്യാൻ നടക്കേണ്ട എന്നുള്ളതാണോ നമ്മുടെ ഒരു സംവിധാനത്തിന്റെ ആറ്റിറ്റ്യൂഡ് എന്ന് അങ്ങനെയൊന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാം. അതായത് എന്തുകൊണ്ട് ഈ നിയമലംഘനം ഇത്ര വ്യാപകമായി നടക്കുന്നു? എന്ത് പണിയാണ് ഇവർ ചെയ്തത് എന്നാണ്, എന്ത് പണിയാണ് ഇത് ചെയ്തതെന്നുള്ള ഒരു സാധാരണക്കാരുടെ ചോദ്യമുണ്ടല്ലോ സാർ. അത് ഞങ്ങൾ ആരോട് ചോദിക്കും? തീർച്ചയായും അത്തരം ചോദ്യങ്ങൾ ചോദിക്കേണ്ടത് തന്നെയാണ്. നേരത്തെ പിന്നെ പരാതി ഈ സംഭവം ഉണ്ടായതിൻ്റെ പേരിൽ പിന്നെ രാജിവെക്കുന്നതിനെ കുറിച്ചൊക്കെ ഘോരഘോരം ശ്രീ മധു പ്രസംഗിച്ചപ്പം മാധു ഇടപെട്ടില്ലല്ലോ. നിങ്ങൾ UDF കാലത്ത് ആരെങ്കിലും ഒക്കെ ഇങ്ങനെ രാജിവെച്ച് മാതൃക കാണിച്ചിട്ടുണ്ടോ എന്നൊരു ചോദ്യം ചോദിച്ചില്ലല്ലോ. ചോദിച്ചില്ലല്ലോ. നിങ്ങൾക്ക് എന്ത് അർഹതയുണ്ട് ഇതിനെ കുറിച്ച് സംസാരിക്കാൻ ചോദിക്കണ്ട? ചോദിച്ചോ. നിങ്ങൾക്ക് എന്ത് അർഹതയുണ്ട് ഇതിനെ കുറിച്ച് സംസാരിക്കാൻ? നിങ്ങളുടെ ഇപ്പൊ ഇന്ന് ആകെ 7 കൊല്ലേ ആയുള്ളൂ കേരളത്തിലെ. ആകെ 7 കൊല്ലേ ആയുള്ളൂ കേരളത്തിൽ ഹൗസ് ബോട്ടും സർവീസിംഗും തുടങ്ങിയിട്ട്. അല്ല, ഞാൻ ശ്രീ മധുവുമായി ഞാൻ ചോദിക്കുന്ന സമാധാനം പറയൂ. ഞാൻ ചോദിക്കുന്ന സമാധാനം പറയൂ. 2300 ബോട്ടുകളും ആയിരക്കണക്കിന് ചെറിയ വള്ളങ്ങളും ചോദിക്കുന്നതിന് സാധ്യ സമാനം പറയൂ. മാധു ആദ്യം അത് പറയാം. ഞാൻ ചോദിക്കുന്നതിന് പറയൂ, 2300 ബോട്ടുകളും ആയിരക്കണക്കിന് ചെറിയ വള്ളങ്ങളും സർവീസ് നടത്താൻ തുടങ്ങിയിട്ട് 7 കൊല്ലേ ആയുള്ളൂ. എന്റെ ചോദ്യം അതാ. 7 കൊല്ലം ഈ സംവിധാനം 7 കൊല്ലേ ആയുള്ളൂ. അല്ല, ഞാൻ പറയുന്നത് 2007-ൽ 2013-ലാണ് ഈ സംസ്ഥാനത്ത് 3 ദാരുണമായ ദുരന്തങ്ങൾ ഉണ്ടായത്. 2 സർക്കാരുകളും ആ കാലങ്ങളിൽ അധികാരത്തിൽ ഇരുന്നിട്ടുണ്ട്. 2 സർക്കാരുകൾക്കും ബാധ്യതയുമുണ്ട് സാർ. പക്ഷെ ഞാൻ അഭിസംബോധന ചെയ്യുന്നത് നിലവിലത്തെ സിസ്റ്റത്തെയാണ്. എനിക്ക് പ്രതിപക്ഷത്തോട് ചോദിച്ചു പോകാൻ കഴിയില്ല. മാത്രമല്ല, എല്ലാ കാര്യങ്ങളെയും എനിക്ക് 1 മണിക്കൂറിൽ ചർച്ചയ്ക്ക് വിധേയമാക്കാൻ കഴിയില്ല. അപ്പോൾ ചോദിക്കുമ്പോൾ UDF കാലത്ത് എല്ലാം ശരിയായിരുന്നു എന്ന് അങ്ങ് ചോദിക്കുമ്പോൾ ഞങ്ങള് സർക്കാർ ഇക്കാര്യത്തിൽ സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിലപാടെടുക്കണം എന്ന വാദഗതി തന്നെയാണ് ഉള്ളത്. ഞാൻ അതല്ല പറഞ്ഞത്. സർക്കാർ ഇക്കാര്യത്തിൽ സ്ട്രിക്റ്റ് ആയിട്ടുള്ള നടപടികൾ തന്നെ സ്വീകരിക്കണം എന്നുള്ള കാര്യത്തിൽ രണ്ടഭിപ്രായമില്ല. അത് നിങ്ങളോട് യോജിക്കുന്നു. ആ യോജിച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതിനാണ് ഇതിനകത്ത് അനധികൃതമായി ആളെ കയറ്റാൻ വേണ്ടി
ഉള്ള സമ്മർദ്ദം ചെലുത്തി അത് കാളക്കയറ്റുന്ന ഉത്തരവാദിയായി ഈ ദുരന്തത്തിനിരയായി തീർന്ന ആളിൻ്റെ പേരിൽ നമ്മൾ കേസെടുത്തത്. ഇനി ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശക്തമായ നടപടിക്രമങ്ങൾ മാരിടൈം ബോർഡ് വഴിയും അതുപോലെ തന്നെ നമുക്കുള്ള സ്റ്റാഫിൻ്റെ സർവേഴ്സിൻ്റെ എണ്ണത്തിൽ കുറവുണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള നടപടി സ്വീകരിക്കുകയും പോലീസ് അതുപോലെ തന്നെ പോർട്ട് അതുപോലെ തന്നെ പിന്നെ ബോർഡ് ഈ മൂന്ന് സംവിധാനങ്ങളെയും സംയോജിപ്പിച്ചുകൊണ്ടുള്ള കുറച്ചുകൂടി ആക്റ്റീവായിട്ടുള്ള കർശനമായ നടപടികളിലേക്ക് പോകേണ്ടി വരും. ആ പോകേണ്ടി വരുമ്പോഴേക്ക് സ്വാഭാവികമായും ആ പോകുന്നതിനുള്ള നടപടിയിലേക്ക് പോകുന്നതിനാണ് ഈ ദുരന്തത്തിൽ നിന്ന് കണ്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് വളരെ സ്ട്രിക്റ്റായി ഇന്നലെ തന്നെ ആലപ്പുഴയിൽ വലിയ തോതിലുള്ള എല്ലാ ബോട്ടുകളും പരിശോധിക്കാൻ തീരുമാനിക്കുകയും ഇവിടെ എല്ലാം പരിശോധന നടത്തുകയും ബുക്ക് ചെയ്ത പലരെയും അവർ രജിസ്റ്റർ ചെയ്ത് വളരെ ബുക്ക് ചെയ്ത പലർക്കെയും ഇറക്കിവിടേണ്ടി വരികയും ചെയ്തതുകൊണ്ടാണ് നടപടികളിലേക്ക് നീങ്ങി. ആ നീങ്ങിയതിന്റെ ലക്ഷണമാണ് എനിക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. മധുവിനോട് ചോദ്യം ഒന്നും ചോദിച്ചില്ല, അതുകൊണ്ടാ എന്റെ രോഷമുണ്ടായത്. അതുകൊണ്ടാണ് മധുവിന്റെ ഘോരഘോരം പഴകുളം ജംഗ്ഷനിലാണെന്ന് കരുതി രാഷ്ട്രീയ പ്രസംഗം നടത്തുക. ഇല്ല സാർ, അതായത് ഈ നാലാംകിട പബ്ലിക് മീറ്റിംഗ് എന്നൊന്നും ഇല്ല സാർ, അത് രാഷ്ട്രീയമല്ല സാർ. പബ്ലിക് നാലാംകിടയാണ് എന്നൊരു ചിന്ത തന്നെ മോശമാണ് സാർ. അങ്ങനെയല്ല, നാലാംകിട പബ്ലിക് മീറ്റിംഗ് എന്നൊന്നും ഇല്ല, അത് അങ്ങയുടെ പ്രയോഗമായിരുന്നു. അങ്ങനെയൊന്നില്ല, ഓരോ അങ്ങനെയല്ല. ആളുകളെ ആവേശം കൊള്ളിക്കാൻ വേണ്ടി ചില രാഷ്ട്രീയ നേതാക്കന്മാർ, ചില നാലാംകിട നേതാക്കന്മാർ തന്നെ പറയാം അത്തരത്തിൽ ആവേശം കൊള്ളിക്കാൻ വസ്തുതാവിരുദ്ധമായി പറയും. ഒരാളല്ലെങ്കിൽ ഒരാൾ മാതൃകയായി കാണുന്ന, നേതാവായി കാണുന്ന ആളുകൾ ഒന്നാംകിട തന്നെയാണ് സാർ. ഞാൻ അങ്ങനെ തിരികെ വരാം. അങ്ങനെ ഒരു ചാനൽ ചർച്ച വന്നിരുന്ന് പറയാവോ? ഉടനെ അയാളില്ലേ, ഉടനെ അമ്മായിയപ്പൻ രാജിവെക്കണമായിരുന്നു, മരുമകൻ രാജിവെക്കണമായിരുന്നു എന്നൊക്കെ പറയുന്നതിനൊക്കെ ഏത് ഭാഷയിലാണ് പ്രയോഗിക്കേണ്ടത്? രാഷ്ട്രീയ ധാർമ്മിക അവകാശം അംഗീകരിക്കുന്നതിലാണ് ഉപയോഗിക്കുന്നത്. അത് നിങ്ങൾ തമ്മിലുള്ള രാഷ്ട്രീയ പോരിന്റെ പ്രശ്നമാണ്, നിങ്ങൾ തമ്മിൽ പറഞ്ഞു തീർത്തോളൂ. ഞാൻ അങ്ങനെ ചർച്ചയിൽ വന്നിരുന്ന് പറയുക, ഇപ്പോൾ ഇവരാരും കുടുംബ വാഴ്ചയിൽ മന്ത്രിമാരും നിങ്ങൾ തമ്മിൽ സംസാരിക്കാൻ അത് അങ്ങയുടെ അവകാശമാണ് അങ്ങനെ പറയാനുള്ളത്. കാരണം പറഞ്ഞതുകൊണ്ട് ഓക്കെ, കോൺഗ്രസിന്റെ നേതാക്കന്മാരാരെങ്കിലും മക്കളെയോ മരുമക്കളെയോ ആരെങ്കിലും മന്ത്രിമാരെയോ മക്കളെ ആക്കിയിട്ടുണ്ടോ? ആദ്യമായിട്ട് പറഞ്ഞു പറഞ്ഞു ഒന്ന് ക്ഷമിക്കണം നിങ്ങൾ രണ്ടുപേരും, ഞാൻ തിരികെ വരാം. ശ്രീ സി ആർ നീലകണ്ഠൻ, ഇപ്പോൾ ശ്രീ എ മാരിഫ് പറയുന്നു ഈ പറയുന്ന ലൈഫ് ജാക്കറ്റുകൾ ധരിക്കുന്നതുമായി ബന്ധപ്പെട്ട ആളുകൾ സഹകരിക്കുന്നില്ല, അതൊരു യാഥാർത്ഥ്യമാണ് എന്ന്. ഇന്നിപ്പോൾ എൻ്റെ ഒരു സുഹൃത്തായ മാധ്യമ പ്രവർത്തകൻ ഞാൻ ഈ ചർച്ചയ്ക്ക് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് എന്നോട് പറഞ്ഞു, ഞാനിത് വ്യക്തിപരമായി പറയുന്നതാണ്, എൻ്റെയോ നിൻ്റെയോ അമ്മമാർ ഇങ്ങനൊരു ട്രിപ്പിന് പോകുന്ന സമയത്ത് ലൈഫ് ജാക്കറ്റ് ധരിക്കണം എന്ന് പറഞ്ഞാൽ ധരിക്കുമോ? ഞാൻ പറഞ്ഞു ചിലർ ധരിക്കും, ഇപ്പം എൻ്റെ അമ്മ അങ്ങനെയാണെന്നാണ് എൻ്റെ വിശ്വാസം എന്ന് പറയുന്നു. അതൊരു യാഥാർത്ഥ്യമാണ്, പക്ഷേ ഏറിയ കൂറും നമ്മൾ അതിനോട് സഹകരിക്കില്ല എന്നുള്ളത്. പക്ഷേ ഈ ബോട്ട് അങ്ങനെ അല്ലെങ്കിൽ സർവീസ് നടത്തില്ല കേട്ടോ എന്ന് പറയേണ്ടത്, നിയമപരമായി ഇത് നടപ്പിലാക്കാം ഈ സർവീസ് എന്ന് നിയമത്തിന് രേഖാമൂലം ഉറപ്പ് കൊടുത്തൊരു സർവീസ് രജിസ്ട്രേഷൻ കൈപ്പറ്റിയ ആളുടെ ചുമതലയാണ്. അത് നിർവഹിക്കപ്പെടുന്നില്ല എങ്കിൽ അതിനെ വാച്ച് ചെയ്യേണ്ട, അതിനെ കൃത്യമായി നയിക്കേണ്ട ഒരു സിസ്റ്റത്തിൻ്റെ ചുമതല കൂടിയാണത്. അല്ലാതെ ഒരു അപകടം ഉണ്ടായിക്കഴിയുമ്പോൾ അതൊരു പബ്ലിക്കിൻ്റെ ചുമലിൽ വെച്ച് കെട്ടി അതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്തത്തിൻ്റെ പകുതി ഒഴിവാക്കുക എന്ന് പറയുന്നത് നല്ല പ്രവണതയുമല്ല. നിയമം നടപ്പിലാക്കുന്നു എന്ന ഉറപ്പ് ജനത്തിനുണ്ടാകണം, അല്ലെങ്കിൽ അത് ചോദ്യം ചെയ്യാൻ ഈ സിസ്റ്റം ശേഷിയുള്ളതാണ് എന്ന ബോധ്യം ജനത്തിനുണ്ടാകണം, നല്ല പൗരന്മാർ നിയമം പാലിക്കുന്നവരാണ് എന്ന ഉത്തരവാദിത്ത ബോധവും ഉണ്ടാകണം. ഇതൊന്നുമില്ലാത്തൊരു സമൂഹം പോകെ പോകെ ദുരന്തങ്ങൾ കണ്ട് പരിശീലിക്കുക, ശീലിക്കുക, ശീലമാക്കുക, അതിന് വഴങ്ങിക്കൊടുക്കുക, അതിൻ്റെ ഇരകളാവുക എന്ന ദൗർഭാഗ്യത്തിന് കീഴടങ്ങി മുന്നോട്ട് പോവുക മാത്രമേ ഗതിയുള്ളൂ സാർ. അല്ല, ഇവിടെ ഒരു കാര്യം, ഇപ്പം നമ്മളിപ്പോൾ കഴിഞ്ഞ കുറേ ദിവസം മുമ്പ് ചർച്ച ചെയ്തത് AI ക്യാമറയെ കുറിച്ചല്ലേ? എന്തിനാ AI ക്യാമറ ഇത്രയും പൈസ ചിലവാക്കി ഇവിടെ വെച്ചത്? ഞാനതിൻ്റെ അഴിമതിയിലേക്കല്ല പോണത്. ഇത്രയും പണം ചിലവാക്കി എന്തിനാ സർക്കാർ വയ്ക്കുന്നത്? ഈ രാജ്യത്തെ ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. അത് ഓട്ടോമാറ്റിക്കായി സുരക്ഷ മോണിറ്റർ ചെയ്യണം, നമ്മുടെ പോലീസുകാരില്ലാത്തതുകൊണ്ടല്ല, ഓട്ടോമാറ്റിക്കായി സുരക്ഷ വേണം എന്ന് തീരുമാനിച്ചത് കൊണ്ടാണ്. അതേപോലെ തന്നെ അതിനേക്കാൾ ഗുരുതരമായ സുരക്ഷാ വീഴ്ച കഴിഞ്ഞ കുറേ വർഷങ്ങളായി, അത് LDFൻ്റെ കാലത്തോ UDFൻ്റെ കാലത്തോ എന്നല്ല, ആരിഫിനോട് എനിക്കൊരു വിയോജിപ്പുള്ളത് കഴിഞ്ഞ 7 വർഷമായി അങ്ങനൊരു സംവിധാനം ഇവിടെ വർക്ക് ചെയ്യുന്നില്ല എന്ന് അദ്ദേഹം സമ്മതിച്ചത്. അതിന് മുമ്പുള്ള 5 വർഷം വർക്ക് ചെയ്തിട്ടുണ്ടാവില്ല. 5 വർഷം വർക്ക് ചെയ്തില്ല എന്നുള്ളത് 7 വർഷം വർക്ക് ചെയ്യാതിരിക്കാൻ 12 വർഷം ഞങ്ങളുടെ പോയി എന്നാൽ ഞാൻ കണക്കാക്കുള്ളൂ. ഒരു പൗരൻ എന്ന നിലയ്ക്ക് ഞാൻ കാണുന്നത് 5 വർഷം UDFഉം ചെയ്തില്ല, 7 വർഷം LDFഉം ചെയ്തില്ല. അങ്ങനൊരു സംവിധാനം ഇവിടെ ഉണ്ടായിരുന്നില്ല എന്ന്. ബോട്ടിൽ ലൈസൻസ്, ഈ ബോട്ടിൽ ലൈസൻസ് ഉണ്ടായിരുന്നോ? അറിയില്ല. മാരിടൈം ബോർഡിൻ്റെ ലൈസൻസ് ഉണ്ടായിരുന്നോ? അറിയില്ല.
ഇതിന് പോർട്ടൽ ലൈസൻസ് ഉണ്ടായിരുന്നോ അറിയില്ല. ഇതിന് ആരെങ്കിലും അനുമതി കൊടുത്തിരുന്നോ അറിയില്ല. അറിയാവുന്ന ഒരു കാര്യം, ഈ ബോട്ട് വളരെ അപകടകരമാണെന്ന് നാട്ടുകാരും മത്സ്യത്തൊഴിലാളികൾ നിരന്തരം പറഞ്ഞിരുന്നു. കളക്ടറോട് പറഞ്ഞു, എം എൽ എയോട് പറഞ്ഞു, മന്ത്രിയോട് പറഞ്ഞു, എല്ലാവരോടും പറഞ്ഞു കുറേ കാലമായിട്ട്. ഒരു നടപടിയും ഉണ്ടായില്ല, ഒരു നടപടിയും ഉണ്ടായില്ല. 23-ാം തീയതി ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ 23-ാം തീയതി മന്ത്രിമാരോട് പറഞ്ഞു. മന്ത്രിമാർ പരിശോധിക്കേണ്ട ആളല്ല, അവരതിൻ്റെ ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞോ ഒരു നടപടിയെടുത്തോ. ജില്ലാ വികസന സമിതിയിൽ ഈ ആരോപണം ഉന്നയിച്ചു, ആരോപണമല്ല ഇങ്ങനെ പ്രശ്നം ഉന്നയിച്ചു. ഡി ടി പി സിയുടെ ചെയർമാൻ കളക്ടറാണ്, ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ കളക്ടറാണ്, എസ് പി ആ യോഗത്തിലുണ്ടായിരുന്നു. പോലീസ് പിടിച്ചു വച്ച ബോട്ട് എങ്ങനെ തിരിച്ചു കൊടുത്തു എന്ന് അന്വേഷിക്കണ്ടേ? ഇവിടെ ഒരു പ്രശ്നം എന്താ, നാസർ എന്ന് പറയുന്ന ബോട്ട് ഉടമ ക്രൂരമായ വലിയൊരു തെറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു സംശയം എനിക്കില്ല. പക്ഷേ ആ തെറ്റ് ചെയ്യാൻ അയാൾക്ക് ഒരാൾ ആദ്യമായി തെറ്റ് ചെയ്യാൻ നമുക്ക് മനസ്സിലാക്കാം. ഇതങ്ങനെയല്ല, ഇദ്ദേഹം മുമ്പ് തെറ്റ് ചെയ്തിട്ടുണ്ട്, കുറക്കാലമായി തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാവർക്കും തെറ്റ് ചെയ്യാണെന്നറിയാം, ഇത് അപകടകരമാണെന്നറിയാം. അങ്ങനെ ഉണ്ടായിട്ടും ഒരു സംവിധാനവും പ്രവർത്തിച്ചില്ല എന്നതല്ലേ സത്യം? ആരെങ്കിലും പരിശോധിച്ചോ? പോലീസ് എന്തിനാ ബോട്ട് വിട്ടുകൊടുത്തേ? പോലീസിന് കിട്ടിയിട്ട് പോലീസ് എന്തിനാ വിട്ടുകൊടുത്തേ എന്ന് പറഞ്ഞാൽ, നമ്മുടെ എക്സിക്യൂട്ടീവ് എന്ന് പറയുന്നത് മന്ത്രി പെടാം, താഴേക്കുള്ള ഉദ്യോഗസ്ഥർ പെടാം, നിസ്സഹായരായി അല്ലെങ്കിൽ എന്താ പറയുക, നിഷ്പക്ഷം, അങ്ങനെയാണ്. ഒന്നും ചെയ്യാതെ നിർനിമേഷരായി നോക്കി നിന്നു. അവരിതിന് ഉത്തരവാദികളാണ്. എൻ്റെ പ്രശ്നം അതല്ല മാധു, അക്കൗണ്ടബിൾ അല്ലാത്ത ഒരു സംവിധാനം ജനാധിപത്യത്തിന് യോജിച്ചതേ അല്ല. ആരിഫ് പറഞ്ഞതിനൊക്കെ നിങ്ങൾക്ക് തർക്കിക്കാം, പക്ഷെ അതിനേക്കാളൊക്കെ പ്രധാനം എന്താ? പ്രധാനം ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുമ്പോഴും 7 വർഷമായി ഇങ്ങനെ ഒരു സംവിധാനം ഇവിടെ ഇല്ല. ഇനി ഇന്ന് ഇപ്പോൾ പോയി കുറേ ബോട്ട് പരിശോധിച്ചു എന്ന് പറഞ്ഞു, എനിക്ക് ചിരിയാ വരണം സത്യത്തിൽ. എന്താ കാര്യം, നമ്മുടെ നാട്ടിൽ ഒരു ഭക്ഷ്യ വിഷബാധ ഉണ്ടായാൽ ഉടനെ പോയി കുറേ പരിശോധിക്കും, ഒരു കോറി അപകടം ഉണ്ടായാൽ എല്ലാ കോറിയും പരിശോധിക്കും. ഇത് കഴിഞ്ഞ് ഒരാഴ്ച കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? ഞാൻ മറക്കും, മാരിഫ് മറക്കും, ആ വീട്ടുകാരൊഴിച്ച് ബാക്കി ഏതാണ്ട് എല്ലാവരും മറക്കും, മാധ്യമങ്ങളും മറക്കും, അവർക്ക് വേറൊരു അരിക്കൊമ്പനോ വേറെ പുരോ എന്തെങ്കിലും ഒരു വിഷയം കിട്ടും. നമ്മൾ പോവും, ആ വീട്ടുകാർക്ക് 22 പോയ ആളുകൾക്ക് മാത്രം നഷ്ടപ്പെട്ടു, കുറച്ച് കാശ് കിട്ടിയാൽ അതുകൊണ്ട് വലുതായോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത് ഈ ദുരന്തങ്ങൾ ഇങ്ങനെ ആവർത്തിക്കുമ്പോൾ, ഇപ്പോൾ ഇതിനു മുമ്പുള്ള ദുരന്തങ്ങളുടെ കാര്യം പറഞ്ഞു, ജുഡീഷ്യൽ അന്വേഷണം എന്നുള്ള ഒരു ഫാൾസാണ്. എന്താ കാര്യം, 3 ജുഡീഷ്യൽ അന്വേഷണങ്ങളുടെ റിപ്പോർട്ട് സെക്രട്ടേറിയറ്റിൽ ഇരിക്കുന്നില്ലേ? LDF കാലത്ത്, UDF കാലത്തും ഒക്കെ വന്നിട്ടുണ്ട്. അത് ഇപ്പോൾ ഈ 4-ാമത്തെ റിപ്പോർട്ട് ഏത് അറയിൽ വെക്കണം എന്നല്ലേ ഇപ്പോൾ നമ്മൾ തർക്കിക്കാൻ പോണത്? ഈ 3 എണ്ണത്തിലെടുത്താം അവരൊക്കെ വന്ന് പറഞ്ഞല്ലോ, എന്തെങ്കിലും കാര്യമായി നടപ്പായോ? ഇനി അനുമതി കൊടുത്താൽ മാത്രം പോരാ, ഇപ്പോൾ ഒരു ബോട്ടിന് നമ്മൾ ടെസ്റ്റ് ചെയ്തു, ഞാനും ടെസ്റ്റിംഗ് ആൻഡ് അതുപോലെയുള്ള സംവിധാനത്തിൽ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. ഒരു ബോട്ടിന് അനുമതി കൊടുത്താൽ അങ്ങ് വിട്ടാൽ പോരാ? നമ്മുടെ നാട്ടിൽ അങ്ങനെയാണ്, പൊല്യൂഷൻ കൺട്രോൾ ബോർഡൊക്കെ അങ്ങനെയാണ്, ഒരു ഫാക്ടറിക്ക് അനുമതി കൊടുക്കും പിന്നെ അവരങ്ങോട്ട് പോവില്ല. അതുപോരാ, ഇതെന്താ കണ്ടിന്യൂസ്ലി റണ്ണിംഗ് ആണ്, കണ്ടിന്യൂസ് മോണിറ്ററിംഗ് വേണം. അതിന് സംവിധാനമുണ്ടോ? സംവിധാനം നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടോ? അതില്ലേ? പരാതി കിട്ടിയാലെങ്കിലും നടപടിയെടുക്കാൻ സംവിധാനമുണ്ടോ? ഇതൊക്കെ നമ്മുടെ നികുതിപ്പണം കൊണ്ട് ശമ്പളം പറ്റുന്ന എക്സിക്യൂട്ടീവാണിത്. ആ എക്സിക്യൂട്ടീവിനോട് സാധാരണ പൗരന് ചോദിക്കാൻ പറ്റില്ലെങ്കിൽ ഇനി ആരെങ്കിലും ശിക്ഷിക്കപ്പെടുമോ? ഇല്ല. ആരും എന്ത് പറഞ്ഞാലും ശരി, നാസർ വേണമെങ്കിൽ ഒരു പ്രത്യേകം, പക്ഷേ ഈ ഇതിന് യഥാർത്ഥ ഉത്തരവാദി നാസറല്ല. നീ നാസറല്ല, അതിനൊക്കെ അപ്പുറത്ത് ആളുണ്ടല്ലോ. നാസറിൻ്റെ കൊതി ഉണ്ടാവും, ഒക്കെ ഉണ്ടാവാം. ഇപ്പോൾ ബസ്സിൽ ഓവർലോഡ് കയറ്റിയാൽ നമ്മൾ പിടിക്കില്ലേ? വണ്ടിയിൽ 3 കുട്ടിയായിരുത്തിയാൽ പോലും ഓട്ടോറിക്ഷ പിടിക്കില്ലേ? അപ്പോൾ പ്രശ്നം എന്താ? അത് പരിശോധിക്കാനുള്ള സംവിധാനം പരാജയപ്പെട്ടു എന്ന് ആദ്യമേ സമ്മതിക്കുക. അതിന് ഉത്തരവാദികളായ കണ്ടെത്താൻ ഈ അന്വേഷണം മതിയോ? ഒരു ജുഡീഷ്യൽ അന്വേഷണം കൊണ്ടുതന്നെ ഇപ്പോൾ ഒരു DYSP അന്വേഷിച്ചാൽ ഇപ്പോൾ അവിടുത്തെ കളക്ടർക്കാണ് കുറ്റമെങ്കിൽ കളക്ടർ ഇത് അറിഞ്ഞിരുന്നു, കളക്ടർ അറിഞ്ഞിട്ട് ഒന്നും ചെയ്തില്ല. DTPC ചെയർമാനാണ്, അദ്ദേഹം ഒന്നും ചെയ്തില്ല എങ്കിൽ അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കാൻ ആര് നടപടി സ്വീകരിക്കും? ഞാൻ ആരിഫിനെ വെല്ലുവിളിക്കുന്നു, വേറെ വ്യക്തിപരല്ലാട്ടോ, ഞങ്ങൾ തമ്മിൽ വലിയ സുഹൃത്തുക്കളാണ്. ഞാൻ വെല്ലുവിളിക്കുന്നത് അദ്ദേഹം ഈ ചർച്ചയിൽ വന്നുകൊണ്ട് അദ്ദേഹം സർക്കാരിൻ്റെ ഭാഗമായതുകൊണ്ട് പറയുകയാണ്, നമുക്കൊരു മാസം കഴിഞ്ഞ് കാണാം ഈ നാസർ തന്നെ ശിക്ഷിക്കപ്പെടുമെന്ന്. എനിക്കറിയില്ല, ബാക്കി ഒരൊറ്റ ഉദ്യോഗസ്ഥനും ഒരു പിയൂൺ മുതൽ കളക്ടർ വരെ അല്ലെങ്കിൽ മന്ത്രി വരെ ഒരാൾക്കും ഒരു തകരാറും ഉണ്ടാവില്ല. എന്നാണ് കോടതി പോലും പറയുന്നത്. അങ്ങനെയൊന്ന് സാധാരണ ജനങ്ങളുടെ വികാരം കൂടിയാണ് എന്നുള്ളതും ശ്രദ്ധിക്കേണ്ടതുമാണ്. പക്ഷേ ഇതൊന്നും ഉണ്ടാകില്ല എന്ന് നന്നായി അറിയാവുന്ന ആളുകളായി നമ്മൾ പരിണമിച്ചിട്ടുമുണ്ട്. ശ്രീ പഴകുളം മധു, ഇപ്പോൾ നമ്മളൊരു ലിഫ്റ്റിൽ, ഒരു സ്ഥാപനത്തിൻ്റെ നമ്മുടെ ഈ ഓഫീസുകളിലൊക്കെ ലിഫ്റ്റുകളുണ്ട്, അതിൽ എഴുതി വെച്ചിട്ടുണ്ട് പരമാവധി 7 പേർ, 3 കിലോ ആണ് ഇതിൻ്റെ ശേഷി എന്ന്. ഒരു ബോട്ടിൽ 15 പേർക്ക് 20 പേർക്ക് കയറാൻ പറ്റുന്ന, തീരം വിട്ടുപോയാൽ ഒരു സുരക്ഷയും ഉറപ്പ് വരുത്താൻ കഴിയാത്ത ഒരു ബോട്ടിലും ഇത് പ്രദർശിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. 15 പേർക്ക് കയറാൻ കഴിയുള്ളൂ എന്ന് എഴുതി വെച്ചാൽ കുഞ്ഞും കുടുംബവും
ആയിട്ട് ഒരാളും അതിലേക്ക് കയറില്ല ഈ പറയുന്ന 15 മുകളിൽ ഉണ്ടെങ്കിൽ. അപ്പോൾ കച്ചവട സാധ്യത കുറയുമെന്നുള്ളത് ശരിയാണ്. അപ്പോൾ മനുഷ്യൻ്റെ ജീവനല്ല, പോക്കറ്റിൽ വീഴുന്ന പണത്തിനാണ് പ്രധാനം, അതാണ് പ്രധാനം, അതിനാണ് പ്രാധാന്യം എന്ന് വിചാരിക്കുന്ന ആളുകളാണ് ഈ മേഖലയിൽ ജോലി ചെയ്യുന്നവരിൽ ചിലരെങ്കിലും എന്നുള്ളത് കൊണ്ടാണ് സാർ ഈ കുരുതി. മാധു, തീർച്ചയായിട്ടും അത്തരം നിയമലംഘനങ്ങൾ നിർബാധം നടക്കുകയാണ്. അങ്ങനെ ചെയ്യുന്നവരെ രാഷ്ട്രീയമായി സംരക്ഷിക്കുന്നു. ഇവിടെ തന്നെ രണ്ട് മന്ത്രിമാർ നേരിട്ട് വന്ന് പരാതി കൊടുത്തിട്ട് എന്ത് നടപടി ഉണ്ടായി? ആ പരാതിക്കാരൻ തന്നെ ഇവിടെ പറഞ്ഞില്ലേ, ഇത് ഞാൻ 22 പച്ച മനുഷ്യ ജീവനുകൾ ദാരുണമായി കൊല ചെയ്യപ്പെട്ടിട്ട് ഒരു സർക്കാർ ദുരന്തമായി, മനുഷ്യ നിർമ്മിത ദുരന്തമായി മാറിയതിനെ ഞാനൊന്ന് വിമർശിച്ചപ്പോൾ ആരിഫ് എം പി എന്ത് മോശം വാക്കുകളാണ് ഉപയോഗിച്ചത്? ഞാൻ നാലാംകിട പൊതുയോഗ നാലാംകിട രാഷ്ട്രീയക്കാരനാണ്. ആരിഫും ഞാനും ഒരേ കളറിൽ രാഷ്ട്രീയം പഠിച്ചു വന്നവരാണ്. ആരിഫ് എന്റെ സുഹൃത്തു കൂടിയാണ്. അതുകൊണ്ട് ആരിഫ് എം പി ആയെന്നുള്ള നെഗളിപ്പിടെ കാണിക്കണ്ട. ആരിഫിനെ ഈ മന്ത്രി റിയാസ് മുഖ്യമന്ത്രിയുടെ മകനായതുകൊണ്ട് അദ്ദേഹത്തെ വിമർശിച്ചാൽ അല്ലേ? മാധു, ഞാൻ പറഞ്ഞു തരട്ടെ, ഞാൻ ആരെ ആക്ഷേപിക്കില്ല. ഞാൻ വിലക്കി, അങ്ങനെയൊക്കെ ഈ ചർച്ചയിൽ സംസാരിക്കാനും അങ്ങനെ എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ക്ഷണിച്ചിട്ടാണ് അങ്ങ് വരുന്നത്. അങ്ങേക്കെതിരെ ആക്ഷേപം ഉണ്ടാകാൻ പാടില്ല, ഞാനത് വിലക്കിയതുമാണ്. ഇല്ല സർ, ജനങ്ങളാണ് വിലയിരുത്തുന്നത്. പറയും അല്ല, സി പി നേതാക്കന്മാരുടെ ഒരു പൊതുധാരണയുണ്ട്. എന്താണെന്നറിയാമോ? അവർ കരുതുന്നത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി പിണറായി വന്നതിന് ശേഷം ഒരു ദുരന്തമുണ്ടായാൽ ആരും മിണ്ടരുത്, ദുരന്തമുഖത്ത് വിമർശനം പാടില്ല, ദുരന്തമുഖത്ത് എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം. എത്ര ദുരന്തമുണ്ടായി സർക്കാരിൻ്റെ കാലത്ത്? ഞങ്ങളെല്ലാം കൂടെ നിന്നില്ലേ? ഞങ്ങൾ ഈ ഗവൺമെൻറ്റിലെ ഏതെങ്കിലും ഒരു മന്ത്രിയെ മാറ്റിയാൽ വി ഡി സതീശൻ മന്ത്രിയാകില്ലല്ലോ, ഞങ്ങളാരും മന്ത്രിയാകില്ലല്ലോ. ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്. ഒരു എം പി ആയ ആരിഫ് ആ മര്യാദ കാണിക്കണമായിരുന്നു. ദുരന്തമുണ്ടായി ഇന്നലെയാണ്, ഇന്ന് വന്ന് എങ്ങനെ ഇതിനെയെല്ലാം ഈ സംവിധാനത്തെയും ഈ ഗവൺമെൻറ് ചെയ്തികളെയും ന്യായീകരിക്കാൻ എങ്ങനെ തോന്നുന്നു? രണ്ട് മന്ത്രിമാർക്ക് നേരിട്ട് പരാതി കൊടുത്തു, നടപടി ഉണ്ടായില്ല. കേരള മാരിടൈം ബോർഡിൻ്റെ പ്രവർത്തനങ്ങളൊന്നും നിരീക്ഷിക്കുന്നില്ല. അതിൻ്റെ മന്ത്രി മുഖ്യമന്ത്രിയാണ് എന്ന് വേണ്ട. ഇത്തരം നിരവധി കാര്യങ്ങൾ ഇങ്ങനെ ആ ബോട്ട് ഉടമ തന്നെ ഒരു സി പി എം നേതാവിൻ്റെ അനിയനാണെന്ന് പറയുന്നു. അദ്ദേഹത്തിന് ഒരു മന്ത്രിയുമായി ബന്ധം ഇതൊന്നും ഞങ്ങൾ പറയുന്നില്ല. ഞങ്ങളുടെ കയ്യിൽ ധാരാളം തെളിവുകളുണ്ട്. ഈ ഘട്ടത്തിൽ ഞങ്ങൾ അതൊന്നും പറയുന്നില്ല. പക്ഷേ ഒരു കുടുംബത്തിൽ 9 ജീവനുകൾ പൊലിഞ്ഞുപോയ ആ കുടുംബത്തിൻ്റെ കണ്ണീരെങ്കിലും കാണാൻ ആരിഫിനെ പോലെ ഒരു രാഷ്ട്രീയ നേതാവ് തയ്യാറാകണം. അല്ലാതെ അത് പറഞ്ഞതിന് എന്നെപ്പോലെ ഒരു പൊതുപ്രവർത്തകനെ ആക്ഷേപിക്കാനല്ല ചർച്ചയിൽ ഇടം കണ്ടെത്തേണ്ടത്. ഞാൻ ആർക്കു വേണ്ടിയാണ് പറഞ്ഞത്? ഈ സംസ്ഥാനത്ത് നാളെയും ഇതുപോലെ ഒരു ദുരന്തം ഉണ്ടാകാതിരിക്കാൻ ഉത്തരവാദപ്പെട്ട ഗവൺമെന്റും ഉദ്യോഗസ്ഥന്മാരും ഉണർന്ന് പ്രവർത്തിക്കണം എന്ന് മാത്രമേ എനിക്ക് അഭിപ്രായമുള്ളൂ. ഉദ്യോഗസ്ഥന്മാർ തെറ്റ് കാണിച്ചാൽ അവരെ നിയന്ത്രിക്കണം. എന്തുകൊണ്ട് രണ്ട് പരാതി കിട്ടിയിട്ട് എന്തുകൊണ്ട് ഈ മന്ത്രിമാർ നടപടിയെടുത്തില്ല? അതാണ് നിങ്ങൾ പറയേണ്ടത്. പരാതി ടൂറിസം വകുപ്പിന് മുന്നിൽ താൻ കൊടുത്തു എന്ന് പ്രേക്ഷകരുടെ മുന്നിൽ വെച്ചാണ് ഒരു നാട്ടുകാരൻ പറഞ്ഞത്. മുഹാജിർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അതടക്കം പോലീസ് സ്റ്റേഷൻ പരാതി ഉണ്ട്. വാഹനത്തിന് ആദ്യമായി പോയ വഴി ഏതാണെന്നറിയില്ല. തുടർച്ചയായ പരിശോധനകൾ കേരളത്തിൽ ആവശ്യമാണ്. ആലപ്പുഴയിൽ മാത്രം 800 ബോട്ടുകൾക്ക് മാത്രമാണ് ലൈസൻസ് ഉള്ളത്. 2000 ബോട്ടുകൾ ഉണ്ടെന്ന് പറയുന്നു. ജനങ്ങളുടെ ജീവൻ കയ്യിൽ വെച്ചുകൊണ്ട് ഉള്ള കളിയാണത്. അതിനന്ത്യം കാണേണ്ടതുണ്ട്. നിയമം പാലിച്ചുകൊണ്ട് നടപ്പിലാക്കാൻ കഴിയുന്ന വികസനം മതി കേരളത്തിന് എന്നുള്ളതിൽ പൊതുനിലപാടായിരിക്കണം. വളരെയധികം നന്ദി പാനലിസ്റ്റുകൾക്കും പ്രേക്ഷകർക്കും.